डॉट के मिशन की अगर बात करूँ तो हम लोग गुड डॉट बहुत अलग अलग तरह के मिशन के ऊपर कार्य करते हैं, जैसे कि हम अपने लोगों का, क्योंकि एक ऐसा फूड हम लोग अपने लोगों के लिए लेके आए हैं, हम लोग एक ऐसा नया कंसेप्ट लोगों के लिए हम लोग तैयार करना है जहां से हम अपने लोगों का आए दिन एनिमल्स के ऊपर जो हम लोग जो जानवरों के ऊपर अत्याचार कर रहे हैं, जो क्रुएल्टी कर रहे हैं, वो उसे हम लोग बंद कर सके, बट उसके साथ साथ में हम अपने एनवायरमेंट को भी कहीं ना कहीं खराब कर रहे हैं। तो ये सारा का सारा हमारा गुड डॉट का मिशन है कि हमारे बीच में एक बहुत अच्छा सब्सिट्यूट, एक बेस्ट सब्सिट्यूट हम लोगों के बीच में रेडी किया है गुड डॉट ने। वही एक आरामदायक भोजन प्रणाली की अगर मैं बात करूं तो वो भी हम लोगों के बीच में है, और उसी के साथ में अफोर्डेबल प्राइजेस, क्योंकि मार्केट में अगर हम लोग जब भी जाते हैं तब हम ये देखते हैं कि हमारी जो प्राइस है प्रोडक्ट की तो वो कहीं ना कहीं बहुत ही हायर साइड पे, और अगर हम लोग न्यूट्रिएंट्स की बात करते हैं, पौष्टिक तत्वों की अगर हम लोग बात करते हैं, तो कहीं ना कहीं वो पौष्टिक तत्व उस कंपैरिजन में हमें हमें उस प्राइस के हिसाब से नहीं मिलता है। तो और बहुत सारे ऐसे प्रोडक्ट्स भी हैं जिनकी प्राइस कहीं ना कहीं ज्यादा है और उसके अंदर न्यूट्रिएंट्स नहीं मिल रहे। तो इन्हीं सारी चीजों को देखते हुए, इन्हीं सारी रिसर्च को करते हुए गुड डॉट आप लोगों के लिए एक बहुत अच्छे स्वादिष्ट व स्वास्थ्य को ध्यान में, क्योंकि हम लोग अपने टेस्ट को भी कहीं से भी कहीं तक, एक समय का भी हम लोग ना जो भोजन है वो रूखा सूखा खाना नहीं पसंद करते हैं, तो हम लोगों ने गुड डॉट ने अपने स्वाद को रखते हुए, अपने स्वाद को एक बेहतर उस दिशा में पहुंचाते हुए, अपने स्वास्थ्य का भी आप कैसे ध्यान रखें वो सारी की सारी चीजें आपको गुड डॉट के प्रोडक्ट्स में मिलती है सर। ഓക്കെ മാഡം, തിരിച്ചറിവ് ഉഡോട്ടിന്റെ മിഷൻ സേവ് അനിമൽ സേവ് എർത്ത്, ഭൂമിയെ രക്ഷിക്കുക, ജീവികളെ രക്ഷിക്കുക, ജീവജാലങ്ങളെ രക്ഷിക്കുക എന്നുള്ളതാണ് ഉഡോട്ടിന്റെ മിഷൻ. ഇത് തീർച്ചയായിട്ടും നമ്മൾ ഭക്ഷണ ആവശ്യങ്ങൾക്ക് വേണ്ടി ധാരാളം ജീവികളെ കൊല്ലുന്നുണ്ട്, ലോകത്ത് മുഴുവൻ ധാരാളം ജീവികളെ കൊല്ലുന്നുണ്ട്. നമ്മൾ അതിനകത്തുനിന്ന് ഒരു മോചനം, ഒരു മാറ്റം നമുക്ക് ആവശ്യമുണ്ട്. നമുക്കൊരു ഒരു ഭൂമിയെ രക്ഷിക്കുക, അതുപോലെ ജീവനെ രക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനമാണ്. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊല്ലുന്നതോടൊപ്പമല്ല മറ്റ് അതോടൊപ്പം തന്നെ ഫാമിലുണ്ടാക്കുന്ന ജീവികളുടെ മാംസത്തിന് ഒരുപാട് ദോഷങ്ങളുണ്ട്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റ് ബേസ്ഡ് ഫുഡ്, നമുക്ക് വൃക്ഷങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സസ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫുഡിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അസുഖങ്ങൾ വളരെ വ്യാപകമാണ്. എടുത്തു പരിശോധിച്ചാൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണം, ഭക്ഷണത്തിലെ പോഷകങ്ങളുടെ പോരായ്മ വളരെ അധികമുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ശരിയായ പോഷകം നമുക്ക് ലഭിക്കുന്നില്ല. നമ്മൾ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നുണ്ട് ധാരാളം, നമ്മൾ ടേസ്റ്റിന് വേണ്ടി കഴിക്കുന്ന ധാരാളം ആൾക്കാരെ. ടേസ്റ്റ് നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ നമ്മൾ തയ്യാറല്ല. പലപ്പോഴും നമ്മൾ ടേസ്റ്റ് കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്തരം ഫുഡുകളിലേക്ക് പോകേണ്ട ആവശ്യങ്ങൾ വരുന്നത്. ഇവിടെ നമുക്ക് ഗുഡ് ഔട്ട് തന്നെയാണ് നമുക്ക് തന്നിരിക്കുന്നത്, പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ്. നമ്മൾ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് പോഷകങ്ങൾ നമ്മൾ ലഭിക്കുകയും ചെയ്യും. ടേസ്റ്റ് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുന്ന, ടേസ്റ്റ് ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ തന്നെ നമുക്ക് വളരെ സന്തോഷത്തോടുകൂടി കഴിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഗുഡ് ഔട്ടിന്റെ ഓരോ പ്രോഡക്റ്റും നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ മാഡം. वही आप लोगों को सभी को पता है कि गुड डॉट के हमारे जो नेशन के जो बहना प्राइड है, हमारे ब्रांड एम्बेसडर नीरज चोपड़ा जी रिसेंटली हमारे इंडिया को उन्होंने गोल्ड मेडलिस्ट दिलाया, और अभी कुछ समय पहले ही उन्हें पद्मश्री से भी नवाजा गया. तो एक ऐसी पर्सनैलिटी हमारे गुड डॉट के साथ में जुड़ के वो हमारे साथ में कार्य कर रही है, क्योंकि एक स्पोर्ट पर्सनैलिटी की अगर मैं बात करती हूँ तो उन्हें अपने डाइट का, उन्हें अपने खान पान का बहुत ही ज्यादा ध्यान रखना पड़ता है, और वो सारी की सारी क्वालिटी मिल रही है हमारे गुड डॉट के प्रोडक्ट से. और आप लोगों को मैं बताना चाहूंगी कि पहले के अगर मैं जमाने की बात करूं, अगर मैं अपने ऋषि मुनियों की या फिर हमारे जो बड़े बूढ़े हैं अगर मैं उनकी बात करती हूं, तो मेडिकल साइंस उस वक्त नहीं हुआ करती थी, उस वक्त मेडिसिन और हॉस्पिटल्स नहीं हुआ करते थे, बट फिर भी लोग अपने आप को, अपनी सारी डिजीजेस से अपने आप को बिल्कुल फ्री रखते थे, उन्हें कोई भी वायरसेस या फिर मैं कहूँ ये जो बीमारियां जो अभी हमारे साथ में जो बढ़ती जा रही है वो कहीं से भी कहीं तक नहीं थी, क्योंकि वो उनका जो भोजन था, उनका जो फूड था, वो कहीं ना कहीं बहुत ज्यादा क्वालिटी वाइज था. और अगर उनकी मैं क्वांटिटी भी बात करूँ तो वो बहुत मिनिमम क्वांटिटी के अंदर वो अपना एक बैलेंस मील को अपने आप को फॉलो करते हुए वो उस तरफ वो यूज करते थे. बट उसके अंदर मोस्ट इंपॉर्टेंट थिंग ये थी कि हमारा जो क्वालिटी है वो क्वालिटी उसके अंदर भरपूर रहता था. बट हम लोग अपने आए दिन जंक फूड्स की तरफ, हम लोग बहुत सारे केमिकल फूड्स की तरफ हम अपने आप को ले जाते रह रहे हैं, हम अपने खुद अपने पैर पे कुल्हाड़ी मार रहे हैं और अपने लाइफस्टाइल को खराब करते हुए अपने शरीर को सिर्फ और सिर्फ अंदर से खोखला कर रहे हैं इन सारे केमिकल्स और आए दिन जंक फूड को यूज करने के लिए. तो यही गुड डॉट अगेन आप लोगों के बीच में वही सारे के सारे प्लांट बेस्ड फूड लेके आया है, जहां से हम अपनी हेल्थ को बहुत इंप्रूव कर सकते हैं, हम अपनी ईटिंग स्टाइल्स को हम लोग यहाँ से चेंज कर सकते हैं. बहुत सारे ईटिंग डिसऑर्डर्स भी कहीं ना कहीं है ना इन दिनों है ना बढ़ चुके हैं, तो उन चीजों को भी हम लोग यहाँ से सॉल्व कर सकते हैं. गुड डॉट आपके लिए आ चुका है, गुड डॉट आपकी इस तरह से मदद करता है सर. ओके मैडम,
ഈ നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള കഴിഞ്ഞ ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ നേടിയിട്ടുള്ള നീരജ് ചോപ്ര. നീരജ് ചോപ്ര കഴിഞ്ഞ വളരെ കഴിഞ്ഞ സമയങ്ങളിൽ നമ്മുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കറിയാം സ്പോർട്സ് പേഴ്സണാലിറ്റീസിനെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഹെൽത്ത് ഒരുപാട് ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്, ഫുഡ് ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്, അവരുടെ ഡയറ്റിലൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. അവിടെ അവിടെയാണ് നമുക്ക് നീരജ് ചോപ്രയെ പോലുള്ള ഒരു ബ്രാൻഡ് അംബാസഡർ പ്രാധാന്യം. ഇന്ത്യ പത്മശ്രീ നൽകി ആദരിച്ച, ഇന്ത്യക്ക് ഗോൾഡ് മെഡൽ വാങ്ങിച്ചു കൊടുത്ത ആ യുവാവ്, അതായത് നമ്മുടെ ബ്രാൻഡ് അംബാസഡർ വന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പ്രാധാന്യമാണ് എടുത്തു കാണിക്കുന്നത്. ഇവിടെ നമ്മൾ എടുത്ത് പരിശോധിച്ച് മനസ്സിലാവും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമുക്ക് ആരോഗ്യം നൽകുന്നതെങ്കിലും ഇന്ന് കഴിക്കുന്ന ഭക്ഷണം നമ്മൾ പലപ്പോഴും അനാരോഗ്യത്തെ വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടേസ്റ്റിന് വേണ്ടി നമ്മൾ ഒരുപാട് കെമിക്കൽ ചെയ്യുന്ന ഭക്ഷണം, അതായത് ജങ്ക് ഫുഡ്സുകൾ കഴിക്കുന്നുണ്ട്, കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഒരുപാട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമ്മളിത് കഴിഞ്ഞ കാലത്തിലേക്ക് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മുനിമാരുടെ കാലഘട്ടം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുടെ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ അവിടെ മെഡിക്കൽ സയൻസ് ഉണ്ടായിരുന്നില്ല, ആശുപത്രികൾ ഉണ്ടായിരുന്നില്ല, ഡോക്ടർമാരുണ്ടായിരുന്നില്ല. പക്ഷെ അവർക്ക് അസുഖങ്ങൾ ഉണ്ടായിരുന്നില്ല, അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അവർ ആ രീതി തന്നെ മാറ്റുമായിരുന്നു. കാരണം അവർ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം നല്ല സാത്വിക ഭക്ഷണമായിരുന്നു, പ്രകൃതിയിൽ നിന്നുള്ള ഭക്ഷണമായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അതിൽ കൂടെ അവർക്ക് യാതൊരു ദോഷവും ഉണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മിക്കവാറും കെമിക്കലാണ്, കെമിക്കൽ ഭക്ഷണമാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാസ്റ്റ് ഫുഡ് ആയാലും ശരി, നമ്മൾ കഴിക്കുന്ന നോൺ വെജിറ്റേറിയൻ ഫുഡ് പലതുമാണെങ്കിലും ശരി, അപ്പോൾ കെമിക്കൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കെമിക്കൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ആയുസ് കുറച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ തന്നെ. അതിലൊരു മാറ്റം ആവശ്യമാണെന്ന് നമുക്ക് മനസ്സിലായി. ഗുഡോട്ട് അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം വെക്കുന്നത്. ഒരു മാനവരാശിക്ക് ഒരു മാറ്റം, പ്രകൃതിയിലേക്ക് ഒരു മടക്കം ആവശ്യമാണ്. ഓക്കെ മാഡം. वही आज हम लोग इन सारे प्रोडक्ट्स के बारे में छोटा छोटा हम लोग एक बार हम लोग नॉलेज यहाँ पे मैं आप लोगों के बीच में रखूंगी कि हम लोग प्रोटीज एंड प्रोटीज के प्लस के बारे में हम लोग जानेंगे, वेजिटेरियन पुलाव एंड वेजिटेरियन बिरयानी के बारे में, नूडल्स जो हमारे बच्चों का कहीं ना कहीं फेवरेट है, तो इन सभी प्रोडक्ट्स के बारे में हम लोग जानेंगे कि जो कि आपको गुड डॉट एक बेहतर हेल्थ और उसी के साथ में आपको बहुत सारे अलग अलग तरह के जो न्यूट्रिएंट्स मिल रहे हैं वो इन्हीं प्रोडक्ट्स के द्वारा हमें मिल रहे हैं. तो वही आज का हमारा जो सबसे पहला जो प्रोडक्ट है गुड सिप के बारे में हम लोग बात करेंगे कि गुड सिप हमारा जिसके अंदर विटामिन B12 है, विटामिन C, विटामिन D2 और ये 2 servings के लिए बहुत ही यूजफुल है. हम लोग इसको 2 servings के अंदर हम लोग इसको यूज कर सकते हैं. प्लस अगर इसका नेट वेट की अगर मैं बात करूं तो 27 ग्राम हमारा इसका नेट वेट है. अब हमारे सबसे बड़ी प्रॉब्लम ये आती है हम लोगों के बीच में कि हमारे पास में इतने सारे हमारे हेल्दी हमारे पास ऑप्शन है हमारे खाने के लिए, बट अगर वही ड्रिंक्स की अगर मैं बात करती हूँ तो हमारे पास बहुत कम ऑप्शन रह जाते हैं ड्रिंक के अंदर. तो वही गुड डॉट आप लोगों के लिए एक हेल्दी रिफ्रेशिंग ड्रिंक लेके आया है गुड सिप, जहां से हमें बहुत सारे जो औषधि रूपी जो इंग्रेडिएंट्स है, अगर मैं बात करूं हमारे गुड सिप के अंदर आपको आंवला है, नींबू है, अदरक है, पुदीना है, एलोवेरा, ये सारे के सारे तत्व आपको गुड सिप से मिलते हैं जिनसे हम अपनी बेहतर स्वास्थ्य यहाँ पे प्रदान कर सकते हैं. सर മാഡം, നമുക്ക് ഇന്ന് ഗുഡോട്ടിന്റെ മുക്കോർ എല്ലാ പ്രോഡക്റ്റിലും നമുക്കൊന്ന് ചെറിയ രൂപത്തിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഗുഡോട്ടിന്റെ പ്രോട്ടീൻസ്, പ്രോട്ടീൻസ് പ്ലസ്, അതോടൊപ്പം തന്നെ ഗുഡ്സിപ്പ്, പിന്നെ പുലാവ്, വെജിറ്റബിൾ പുലാവ്, ബിരിയാണി, കറി കിറ്റ്, പിന്നെ സൂപ്പ് തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റും നമുക്ക് നമുക്ക് മനസ്സിലാക്കാം. അതിൽ ഫസ്റ്റ് നമുക്ക് ഗുഡ്സിപ്പിലേക്ക് വരാം. ഗുഡ്സിപ്പ്, ഗുഡ്സിപ്പിനെ പറയുകയാണെങ്കിൽ നമുക്ക് പിന്നെ വിറ്റാമിൻ B12 ഉണ്ട്, വിറ്റാമിൻ C ഉണ്ട്, വിറ്റാമിൻ D3 ഉണ്ട്. പിന്നെ 2 servings ഉപയോഗിക്കാന്നാണ് നമ്മുടെ ഇത് 27 gram ഈ ഒരു പാക്കറ്റ്. നമുക്ക് പലപ്പോഴും നമുക്ക് കഴിക്കുന്ന ഭക്ഷണത്തിൽ നമുക്ക് സപ്ലിമെന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് പോഷക കുറവ് പരിഹരിക്കാനൊക്കെയുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ നമുക്ക് ലഭ്യമാണെങ്കിലും കുടിക്കുന്ന നമുക്ക് കുടിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ഇത്തരത്തിലുള്ള സബ്സ്റ്റിറ്റ്യൂട്ട് വളരെ കുറവാണ് അവിടെ. അവിടെയും നമുക്ക് ഗുഡ്സിപ്പിന് വലിയൊരു സാധ്യതയുണ്ട്, വലിയ പ്രാധാന്യമുണ്ട്. ധാരാളം ആയുർവേദ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് പുതിനയുണ്ട്, പിന്നെ പിന്നെ കറ്റാർവാഴയുണ്ട്, നാരങ്ങയുണ്ട്, ഗ്രാമ്പുണ്ട്, തുടങ്ങിയിട്ടുള്ള നമുക്ക് ധാരാളം ആയുർവേദ ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു ഗുഡ്സിപ്പ് പോഷകത്തിനോടൊപ്പം തന്നെ നമുക്ക് ഉന്മേഷവും ആരോഗ്യവും പ്രദാനം ചെയ്യുന്നതോടൊപ്പം നല്ലത് പ്രതിരോധശക്തി ഉണ്ടാക്കിയെടുക്കാനും ഏറ്റവും നല്ലതാണ്. ഓക്കെ മാഡം. इसके अंदर अदरक, नींबू, तुलसी, काले मिर्च, लौंग, एलोवेरा, आंवला और पुदीना, ये सारे के सारे हमारे पौष्टिक इंग्रेडिएंट इसमें है जिससे हम अपने आप को हेल्दी रख सकते हैं. बट आप लोगों ने कोरोना के अंदर देखा होगा कि हम लोगों ने इन चीजों का कहीं ना कहीं अदरक, काले मिर्च, लौंग, इन चीजों का बहुत ज्यादा इस्तेमाल किया है कोरोना से बचने के लिए. कोरोना से हम अपनी इम्यूनिटी को मतलब कहीं ना कहीं हमारी जो इम्यूनिटी खराब हो रही थी उस इम्यूनिटी को बूस्टअप करने के लिए हम इन चीजों का बहुत ज्यादा सेवन किया. पर आप लोग सब भी मेरी इस बात से सहमत होंगे कि हम लोगों ने इन चीजों का इतना इस्तेमाल कर लिया तो बहुत सारे लोगों की अगर मैं प्रॉब्लम्स की अगर बात करूं
इवन कि मैं अपने घर की भी अगर बात करती हूँ तो कहीं ना कहीं हम लोग पाइल्स या फिर हम लोग दूसरी कहीं ना कहीं पेप्टिक अल्सर जैसी बीमारियों से भी हम लोगों को यहाँ पे हमारा शरीर कहीं ना कहीं नुकसान हुआ है। तो इसी इन्हीं सारी चीजों को रिसर्च करते हुए गुडसिप के अंदर गुड डॉट ने कहीं ना कहीं इन सभी चीजों को बैलेंस में रखा है। वहीं हम लोग कहीं ना कहीं तुलसी और पुदीना एलोवेरा ये चीजें हम लोग आंवला ये कम चीजें इस्तेमाल करा हम लोगों ने कोरोना के दौरान किया था, बट हम लोगों ने ज्यादा मेनली फोकस हम लोगों ने नींबू अदरक काली मिर्च और लौंग जिनकी तासीर बहुत ज्यादा गर्म है हमारे शरीर के अंदर गर्मी पैदा करती है। तो इन चीजों का एक बैलेंस रूप के अंदर गुड डॉट ने इसको रिसर्च करके बनाया है कि हम अपने शरीर को भी कहीं से कहीं तक जो एक ठंडक भी अगर हमें प्रदान हो रही है वो भी हमें ठंडक भी मिल रही है, पर उसी के साथ साथ में हम अपने कोरोना से हम अपने बैक्टीरियाज अपने वायरसेस से लड़ने के लिए भी हमें वो क्षमता और एक हेल्दी ड्रिंक आप लोगों के बीच में आए। तो ये सारे इंग्रीडियंट्स ये सारे पौष्टिक तत्व हमें अपने गुडसिप से अंदर मिलते हैं और इन्हीं सभी चीजों का पहले के अगर मैं बात करूं पहले के लोगों का हमारे बूढ़े लोगों का तो ये इन्हीं चीजों को यूज करके अपने बहुत सारी बीमारियों का अपने बहुत सारे रोगों का और वायरसेस का निवारण किया करते थे सर। ओके मैडम, നമുക്ക് ഗുഡ്സിപ്പിനെ കുറിച്ച് നമ്മുടെ ഇൻഗ്രീഡിയൻസ് പറയാനെങ്കിൽ നമുക്ക് കുരുമുളകുണ്ട്, കുരുമുളക്, ഗ്രാമ്പൂ, കറ്റാർവാഴ, നെല്ലിക്ക, പുതിന, ഇഞ്ചി, ചെറുനാരങ്ങ, തുളസി എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൊറോണ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കൊറോണ കാലഘട്ടത്തിൽ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ധാരാളം ആൾക്കാർ ഉപയോഗിച്ചിരുന്നു, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ, കൊറോണ വരാതിരിക്കാൻ, കൊറോണ വന്നത് പെട്ടെന്ന് മാറാൻ, അങ്ങനെ തുടങ്ങി പല പല ആവശ്യങ്ങൾക്ക് പല പല സ്ഥലങ്ങളുടെ നോളജ് ഉപയോഗിച്ച ആളുകളെല്ലാം ഇതിലെ പല ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഉപയോഗിച്ച ആളുകൾക്കും ഇത്തരം അസുഖങ്ങൾ വന്നിട്ടുമുണ്ട്, അവരതിന് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതിന്റെ കാരണം മറന്നുമല്ല, നമ്മളത് എല്ലാം കഴിക്കാൻ പറ്റുന്നില്ല, അത് ശരിയായ അനുപാതത്തിലല്ല കഴിക്കുന്നത്. ഇവിടെ ഗുഡ്ഡോട്ട് വളരെ റിസർച്ച് നടത്തിയിട്ട് ഈ കാണുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ശരിയായ അനുപാതത്തിൽ ചേർത്തുകൊണ്ടാണ് ഈ ഗുഡ്സിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നിന്റെയും പോരായ്മ അനുഭവപ്പെടില്ല, ഈ ഇൻഗ്രീഡിയൻസിന്റെ എല്ലാം യഥാർത്ഥ ഗുണം ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഉന്മേഷത്തിനൊപ്പം തന്നെ നല്ല ഈ പ്രതിരോധശക്തി, ഇമ്മ്യൂണിറ്റിയും ശരീരത്തിനും ദഹനത്തിനും എല്ലാം നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പാനീയമായിട്ട് നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. അത്രത്തോളം വളരെ കരുതലോടുകൂടി റിസർച്ച് ചെയ്തുണ്ടാക്കിയിരിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഗുഡ്സിപ്പ്. ഓക്കെ മാഡം, वही इसके अंदर विटामिन B12, विटामिन D2 और C, हमें ये सारे के सारे हमें पौष्टिक तत्व जो न्यूट्रिएंट्स है हमें अपने गुड सबसे मिल रहे हैं। इवन कि कोरोना के टाइम में अफेक्टेड हुए हैं कोरोना से एक्सक्राइब किया है कि अगर आपको विटामिन B12 की टैबलेट्स, विटामिन D2, D3 की टैबलेट्स, विटामिन C, जिंक, ये सारे के सारे हमें जो मेडिसिन है हमें कोरोना के दौरान लेना पड़ा, बट यही हमें अपने गुड सबसे मिल रही है क्योंकि कहीं ना कहीं मेडिसिन हमको एक टाइम के लिए हमें बंद करनी पड़ी या फिर उसके अगर मैं साइड इफेक्ट्स की बात करूं तो लॉन्ग टर्म्स में हम उन चीजों को नहीं ले सकते थे, बट अब हमारे पास एक ऐसा हम लोगों के पास एक ऐसी हेल्दी ड्रिंक आ चुकी है जहां हम उसे लॉन्ग टर्म्स पर ले सकते हैं। हम अपने इन सभी कंटेंट्स को, इन सारे के सारे न्यूट्रिशंस को हम लोग अपने गुडसिप से प्राप्त कर सकते हैं, गुडसिप से हम लोग ले सकते हैं, तो इनका कोई हार्मफुल इफेक्ट भी नहीं है और लॉन्ग टर्म्स की अगर मैं बात करती हूँ तो उसके लिए भी यूजफुल है, कहीं से भी कहीं तक बॉडी को कोई नुकसान നമുക്ക് വിറ്റാമിൻ സി ഉണ്ട്, വിറ്റാമിൻ B12 ഉണ്ട്, D3 ഉണ്ട്. കൊറോണ സമയത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്ന ഒരു കാര്യം, പല ആളുകളും ഡോക്ടേഴ്സ് ഒക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് വിറ്റാമിൻ സിയുടെ കഴിക്കൂ, വിറ്റാമിൻ B12 കഴിക്കൂ, D3 കഴിക്കൂ, കൊറോണ വന്ന് ചികിത്സയ്ക്കായിട്ടും കൊറോണ വരാതിരിക്കാനും എല്ലാവർക്കും പല രീതിയിലായിട്ട് നമ്മൾ വിറ്റാമിൻ സിയും B12 D3 ഒക്കെ മരുന്ന് രൂപത്തിൽ കഴിച്ചിട്ടുണ്ട്, ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്തിട്ടും അല്ലാതെയൊക്കെ മരുന്ന് രൂപത്തിൽ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്ന ധാരാളം. ഇത് നമുക്ക് ഗുഡ്സിപ്പിനകത്ത് ലഭ്യമാണ്. അതുകൊണ്ടുള്ള ഗുണം ഗുഡ്സിനകത്ത് വന്നിരിക്കുന്നത് നാച്ചുറൽ രീതിയിലാണ്, പ്രകൃതിദത്തമായ രീതിയിലാണ് ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മളകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വ്യത്യാസം വെച്ചാൽ നമുക്ക് ഒരു മരുന്ന് രൂപത്തിൽ കഴിക്കുന്നത് നമുക്ക് ഒരുപാട് കാലം കഴിക്കാൻ കഴിയില്ല, കാരണം അത് സൈഡ് എഫക്റ്റ് ഒരുപാടുണ്ട്, കെമിക്കൽ രൂപത്തിൽ വരുന്ന സൈഡ് എഫക്റ്റ് ധാരാളം ഉണ്ട്. തന്നെ ഒരുപാട് കാലം അത് കഴിക്കാൻ പറ്റില്ല, നമുക്ക് ആ ചുരുങ്ങിയ കാലഘട്ടത്തിൽ നമുക്ക് അതിന്റെ ഗുണം കിട്ടുള്ളൂ. ഇവിടെ നമുക്ക് അതാണ് ഈ ഗുഡ്സിപ്പിൽ ഏറ്റവും വലിയ പ്രത്യേകത, നമുക്ക് നാച്ചുറൽ രൂപത്തിനകത്ത് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും കഴിക്കാം, കൂടുതൽ കാലം കഴിക്കാം, യാതൊരു സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നമുക്ക് എല്ലാം നല്ലൊരു പ്രതിരോധ ശക്തി ആർജിക്കാൻ നമുക്ക് ഈ ഒരു പോഷകങ്ങൾ നമ്മൾ സഹായിക്കുകയും ചെയ്യും. ഓക്കെ മാഡം, वही गुडसिप की अगर मैं ना हेल्थ बेनिफिट्स की अगर मैं बात करती हूँ तो इसके अगर हम लोग कुछ टिप्स की बात करते हैं तो गुडसिप हमारी बॉडी को एक बहुत तरह इंस्टेंट एनर्जी हमें वहां से मिलती है, प्लस हमारी इम्यूनिटी है उसे हम लोग यहाँ से बढ़ा सकते हैं, प्लस हमारे डाइजेशन के लिए हमारा डाइजेशन है उसे इम्प्रूव करता है गुडसिप। यही अगर मैं बात करती हूँ सुबह के समय अगर हम लोग मॉर्निंग टाइम पे अगर हम लोग गुडसिप की टी अगर हम लोग लेते हैं तो ये एज ए डिटॉक्स वाटर भी काम करता है, प्लस हमारे बच्चों के लिए, एडल्ट्स के लिए और
हमारे ओल्ड एज के लिए कहीं ना कहीं बहुत ज्यादा यूजफुल है, उनके लिए बेनिफिट है। यही अगर हम लोगों को अपना वेट मैनेज करना है, वेट अगर लॉस करना है, तो गुडसिप का आप इस्तेमाल कर सकते हैं। गुडसिप आपके लिए बहुत यूजफुल है, प्लस हमारे कोल्ड एंड कफ से भी हमें गुडसिप हमें हेल्प करता है, उससे भी हमें बचाता है। इवन हमारे कब्ज से, हमारे कॉन्स्टिपेशन में भी मदद करता है गुडसिप। रक्तचाप की अगर मैं बात करूं, ब्लड प्रेशर की अगर बात करते हैं, तो उसे भी नियंत्रित करने में हमें बहुत ही यूजफुल है। प्लस हमारे पेट के, हमारे स्टमक इन्फेक्शंस, बहुत सारे अलग अलग आए दिन इन्फेक्शंस होते रहते हैं, क्योंकि अगेन हमारा जो ईटिंग स्टाइल, हमारे ईटिंग हैबिट्स कहीं ना कहीं हम लोगों ने बहुत खराब कर लिए, तो आए दिन बहुत सारे अलग अलग तरह के वायरसेस, अलग अलग तरह के हमारे बैक्टीरियाज हमारे पेट में ना क्रिएट होते रहते, उसे भी गुडसिप उस इन्फेक्शन को भी कम करता है। तो ये हमारे बहुत सारे गुडसिप की अगर हम लोग उसे लेते हैं, और उसके बहुत सारे हेल्थ टिप्स सर। ഗുഡ്സിപ്പ് നമുക്ക് ഒരുപാട് ഒരുപാട് പ്രയോജനങ്ങൾ നൽകുന്നുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് നല്ലൊരു പ്രതിരോധശക്തി നൽകാൻ ഗുഡ്സിപ്പ് സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് നല്ലൊരു ദഹന സംവിധാനം ഉണ്ടാക്കാൻ, ദഹനത്തിന് ഏറ്റവും നല്ലതാണ്, ശരീരത്തിന് ഉന്മേഷം കിട്ടാൻ നല്ലതാണ്, ഇതൊക്കെ ഇതിലുള്ള ഘടകങ്ങളിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്രതിരോധശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല ഘടകങ്ങളാണെന്ന് പറഞ്ഞു. നമ്മൾ പലപ്പോഴും നമുക്ക് വയറിന് ബുദ്ധിമുട്ടുകൾ, ദഹനകുത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ബുദ്ധിമുട്ടാറുണ്ട്. അതിനെല്ലാം ഏറ്റവും നല്ലതാണ് നമ്മുടെ ഗുഡ്സിപ്പ്. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ബി പി ഉള്ള ആളുകൾക്ക്, ബി പി കൂടുന്ന ആളുകളെ സംബന്ധിച്ചോളം അവർക്ക് ഒക്കെ, അവൻ മോശം ശരിയായിട്ട് പോകാത്ത ആളുകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മുടെ ശരീരത്തിലെ അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. രാവിലെ നമ്മൾ എണീച്ച് കഴിഞ്ഞിട്ട് കുടിച്ചിപ്പ് രാവിലെ കുടിക്കുകയാണെങ്കിൽ ഒരു ഡീടോക്സിന്റെ ഒരു വിഷാംശകം നീക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം രാവിലെ നമ്മൾ കുടിച്ചിപ്പിന്റെ ടീ കുടിക്കുകയാണെങ്കിൽ, നമ്മൾ ചായപ്പൊടിക്ക് പകരം നമ്മൾ കുടിച്ചിപ്പ് ഇട്ടുകൊണ്ട് നമുക്ക് കുടിച്ചിപ്പ് ടീ ആയിട്ട് നമുക്ക് കഴിക്കാം. അത് വളരെ നല്ലതാണ്. രാവിലെ നമ്മളത് കുടിക്കുമ്പോൾ ശരിക്കും ശരിക്കും ഒരു ശരീരത്തിന്റെ ഒരു പുതുജീവൻ, ആ ഒരു പുതു ഒരു ദിവസം മുഴുവൻ എനർജി നൽകുന്ന ഒരു ശരീരത്തിലെ വിഷാംശങ്ങൾ കൂടെ നീക്കം ചെയ്യുന്ന ഒരു ഡീടോക്സിന്റെ ഫലം കൂടെ നമുക്ക് കുടിച്ചിപ്പ് രാവിലെ ഉപയോഗിക്കുന്നതുകൊണ്ട് ലഭ്യമാണ്. ओके, हम इसे कैसे के लिए खास करके डिजाइन किया है, वाटरमेलन आइस कैंडी, तो बच्चों के लिए वो बहुत यूजफुल है। वहीं आप इसे गर्म पानी के साथ में, हॉट वाटर के साथ आप गुडसिप को ले सकते हैं, दही के साथ आप इसे ऐड कर सकते हैं, आम पन्ना के साथ आप बना सकते हैं, और अगर आप वेट कम करना चाहते हैं तो अपने आरसीएम शहद के साथ, आरसीएम हनी के साथ अपने गुडसिप को आप ऐड करके यूज कर सकते हैं। वहीं आमरस के साथ इसे ऐड कर सकते हैं, लेमन आइस कैंडी बना सकते हैं, नींबू, अपने नींबू के प्लेन वाटर जो हम लोग बनाते हैं, लेमन वाटर बनाते हैं, उसके अगर हम लोग गुडसिप का इस्तेमाल कर सकते हैं। तो इतने सारे हमारे अलग अलग तरह के यूजेस है, आपको जो मन करता है उस फॉर्म में आप इसे बना के ले सकते हैं सर। ഓക്കെ, നമുക്ക് ഗുഡ്സിപ്പിനെ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് സാധാരണ ഗുഡ്സിപ്പ് കലക്കിയിട്ട് സാധാരണ വെള്ളം കുടിക്കാം നമുക്ക് ഗുഡ്സിപ്പിന്റെ വെള്ളം. അതോടൊപ്പം തന്നെ നമുക്ക് നാരങ്ങയിട്ട് ഗുഡ്സിപ്പ് വെള്ളം കുടിക്കാം. കുട്ടികൾക്ക് ഇഷ്ടമാണ് കാൻഡി, വാട്ടർമെലോണിന്റെ കാൻഡി ഉണ്ടാക്കുന്ന കൂടുതൽ ഗുഡ്സിപ്പ് നമുക്ക് ആഡ് ചെയ്തുകൊണ്ട് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഗുഡ്സിപ്പിന്റെ ടീ ആക്കി കഴിക്കാം. മോരിൽ അല്ലെങ്കിൽ തൈരിൽ ഗുഡ്സിപ്പ് ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്, ശരീരത്തിനൊക്കെ നല്ല തണുപ്പ് കിട്ടാൻ നല്ലതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് തേനിൽ, നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആർസിമിന്റെ തേനും ഗുഡ്സിപ്പും കൂടെ ഒരുമിച്ച് കഴിച്ചാൽ വെയിറ്റ് കുറയ്ക്കാൻ നല്ലതാണ്, വെയിറ്റ് മാനേജ്മെന്റ് വളരെ നല്ലതാണ്. അതോടൊപ്പം ഐസ് ലെമൺ ഐസ് കാൻഡി ആയിട്ട് കഴിക്കാം. നമ്മൾ സാധാരണ പ്ലെയിൻ നാരങ്ങ വെള്ളം ഉണ്ടായി കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് ഗുഡ്സിപ്പ് ചേർത്തുകൊണ്ട് കഴിക്കാം. അങ്ങനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് വളരെ സ്വാദിഷ്ടമായിട്ട് ഗുഡ്സിപ്പ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ മാഡം, वहीं अगर मैं बात करती हूँ हमारे सेकंड प्रोडक्ट की, कि प्रोटीज एंड प्रोटीज प्लस, तो नाम से ही झलक रहा है कि प्रोटीन कंटेंट इसके अंदर बहुत अच्छी मात्रा में, बहुत अच्छी मात्रा में हमें यहाँ से प्रोटीन कंटेंट मिल रहा है। तो प्रोटीन हमारे शरीर के लिए बहुत इंपॉर्टेंट है। अगर मैं बात करूं हमारे सिर के एक सिंगल बाल से लेके अपने पैर के नाखून तक हमें प्रोटीन की ना हमें जरूरत पड़ती है। क्यों? क्योंकि प्रोटीन हमारे शरीर के लिए, हमारी बॉडी के लिए एक बहुत असेंशियल जो न्यूट्रिएंट है वो हमारे प्रोटीन है। वही हमारी बॉडी के स्ट्रक्चर के लिए बहुत इंपॉर्टेंट है। इवन की प्रोटीन हमारे शरीर को एनर्जी देता है, एज ए फ्यूल हमारे शरीर के अंदर वर्क करता है। हमारे घर पे सभी के पास में कार, स्कूटर, हमारे पास सभी के पास में कार बाइक्स है, उसे प्रॉपर ढंग से अगर हम लोग ऑयलिंग ना करें, सर्विसिंग ना करें, प्रॉपर टाइम टाइम पे अगर उसके अंदर पेट्रोल डीजल अगर हम लोग नहीं डालते हैं, तो क्या होगा, वो मशीन कहीं ना कहीं ठप पड़ जाएगा, वो बंद हो जाएगा, वो काम नहीं करेगा। तो उसी तरह से हमारे शरीर को भी, हमारे मशीन रूपी शरीर को भी चलाने के लिए प्रोटीन और उसके साथ साथ में दूसरे आवश्यक तत्व हैं, वो भी बहुत आवश्यक है हमारे शरीर को चलाने के लिए। तो प्रोटीन एक बहुत महत्वपूर्ण इंपॉर्टेंट हमारे एसेंशियल न्यूट्रिएंट्स में से एक है सर। पेर सूचिपिक्कुन्न पोले नमुक्क मनसिलाक्कां अतिनकत्त प्रोटीन आण कूडुतल्। പ്രോട്ടീൻ്റെ പ്രാധാന്യം നമുക്കറിയാവുന്നതാണ്. നമ്മുടെ തലമുടി മുതൽ നമ്മുടെ കാൽപാദം വരെയുള്ള ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പ്രോട്ടീൻ അത്യാവശ്യമാണ്, വളരെ എസെൻഷ്യലാണ് പ്രോട്ടീൻ. പ്രോട്ടീനാണ് ശരീരത്തിൻ്റെ ബിൽഡിംഗ് ബ്ലോക്കാണ് പ്രോട്ടീൻ. പ്രോട്ടീൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്.
നമുക്ക് നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു വണ്ടി വണ്ടി നമ്മൾ ശരിയായ സമയത്ത് സർവീസ് ചെയ്തില്ലെങ്കിൽ, ശരിയായ സമയത്ത് ഓയിൽ മാറ്റിയില്ലെങ്കിൽ, എല്ലാ പാർട്സും കറക്റ്റ് ചെക്ക് ചെയ്ത് പോയില്ലെങ്കിലോ വണ്ടി നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറും. അതേപോലെ നമ്മുടെ ശരീരത്തിന് ശരിയായ രീതിയിൽ പോഷകതത്വങ്ങൾ കിട്ടിയില്ലെങ്കിൽ, ശരിയായ രീതിയിൽ പ്രോട്ടീൻ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ശരീരം പെട്ടെന്ന് കേടുവരും. അതാണ് നമ്മൾ ഇന്ന് അസുഖ രൂപത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ശരീരത്തിന് വേണ്ട പോഷകങ്ങളെല്ലാം നമുക്ക് ലഭ്യമാവണം, ലഭ്യമായേ പറ്റൂ. അത് നമുക്ക് ഏറ്റവും ഉപയോഗിക്കുന്ന നമ്മുടെ പ്രോട്ടീൻസ്. ഓക്കെ മാഡം. वही सबसे पहले हम लोग प्रोटीज के बारे में जानेंगे कि प्रोटीज किससे बना है, प्रोटीज आखिर है क्या. तो प्रोटीज क्या है, ज्यादा प्रोटीन व कम दाम. क्योंकि अगर मैंने पहले भी बताया कि हम लोग मार्केट में अलग अलग तरह के जो प्रोडक्ट्स यूज करते हैं उनमें कहीं ना कहीं बहुत ज्यादा हमें प्राइस हमें देनी पड़ती है, बट हमें बहुत लेस प्रोटीन मिलता है, बहुत ना के बराबर हमें प्रोटीन मिलता है. बट यहाँ पे गुड डॉट आपके बीच में जो प्रोटीज लेके आया है वहां से आपको ज्यादा प्रोटीन वो भी कम दाम में. कैसे, क्यों इसमें ऐसे अच्छी हम लोग इसमें ज्यादा प्रोटीन दे पा रहे हैं, क्योंकि इसमें ओट्स की अच्छाई है, मटर प्रोटीन है, बेसन और सोया इसके अंदर है. तो इन सभी चीजों से मिलके बना है प्रोटीन्स और ये पूरी तरह से टोटली हमारा प्लांट बेस्ड फूड है. 100% हमारा शाकाहारी वेजिटेरियन फूड है. यहां से हमें जीरो कोलेस्ट्रॉल मिलता है, जीरो ट्रांस फैट हमें मिलता है. और आप एक ही प्रोडक्ट से बहुत सारी अलग अलग तरह की रेसिपीज, आप प्रोटीज भुर्जी बना सकते हैं, प्रोटीज का सलाद सैलड में यूज कर सकते हैं, प्रोटीज के पकौड़े आप बना सकते हैं, प्रोटीज को ना स्टार्टर में कोफ्ते के रूप में हम लोग ले सकते हैं, प्रोटीज करी हम लोग बना सकते हैं, प्रोटीज को पुलाव में भी हम लोग यूज कर सकते हैं. तो इतने सारे हमारे प्रोटीज के यूजेस है, इससे अलग अलग तरह की रेसिपी हम लोग बना सकते हैं. तो ये है प्रोटीज, ज्यादा दाम व कम, ज्यादा प्रोटीन व कम दाम में. सर പ്രോട്ടീൻസിന്റെ നമുക്ക് ഒന്ന് എടുത്ത് പറയുകയാണെങ്കിൽ, നമുക്ക് പ്രോട്ടീൻ്റെ ആവശ്യകതയ്ക്ക് വളരെ പ്രാധാന്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി നമ്മൾ പലതരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതായത് നമ്മൾ വാങ്ങിക്കുന്ന വിലയ്ക്ക് അനുസരിച്ചുള്ള പ്രോട്ടീൻ പലപ്പോഴും നമുക്ക് കിട്ടുന്നില്ല. പ്രോട്ടീൻ രൂപത്തിലാണെങ്കിലും ഭക്ഷണ രൂപത്തിലാണെങ്കിലും നമ്മൾ മുടക്കുന്ന കാശിനനുസരിച്ച് പ്രോട്ടീൻ കിട്ടുന്നില്ല. പ്രോട്ടീൻസിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ വില കൂടുതൽ പ്രോട്ടീൻ, അതാണ് പ്രോട്ടീൻസ്. അതും വെജിറ്റേറിയൻ സോഴ്സിലുള്ള പ്രോട്ടീൻ ആണ്. നമുക്ക് അതിനകത്ത് യാതൊരു അനിമൽ സോഴ്സും ഇല്ല, ടോട്ടലി പ്ലാന്റ് ബേസ്ഡിലുള്ള പ്രോട്ടീൻ മാത്രം നമുക്ക് ലഭിക്കുന്നത്. ധാന്യങ്ങൾ എടുക്കുന്ന സോയ എസ്റ്റേറ്റ് ഉണ്ട്, പിന്നെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ധാന്യങ്ങളിൽ നിന്ന് നമുക്ക് എടുക്കുന്ന പ്രോട്ടീനാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ വിലയ്ക്ക് നമുക്ക് വില ട്രാൻസ്ഫാറ്റ് ഇല്ല, മറ്റ് ഫാറ്റുകളൊന്നും ഇല്ല, കൊഴുപ്പുകളൊന്നും ഇല്ല, നമുക്ക് ഹാനികരമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഇല്ല, പ്രോട്ടീൻ ധാരാളം കിട്ടുകയും ചെയ്യും. കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ധാരാളം പ്രോട്ടീൻ കിട്ടുന്ന ഒരു ചാൻസ് ആണ് നമുക്ക് പ്രോട്ടീൻസ് നൽകുന്നത്. ഓക്കെ മേഡം. वही ये किन किन इंग्रेडिएंट से मिलके बना है, सोया प्रोटीन, मटर प्रोटीन, ओट्स एंड ग्राम फ्लोर. तो इन चार तरह के इंग्रेडिएंट से प्रोटीन जाना बन के मिला है, जहां से हमें बहुत अच्छी मात्रा में हम अपने 52% हमें यहाँ से प्रोटीन कंटेंट मिल रहा है और हमें बहुत ही अच्छी मात्रा में यहाँ से फाइबर भी मिल रहा है. और हमारे अगर मैं हर एक इंग्रेडिएंट्स की अगर मैं बात करती हूँ तो हमारे बॉडी के लिए, हमारी हेल्थ के लिए बहुत इंपॉर्टेंट सारे के सारे इंग्रेडिएंट्स है. इवन की अगर मैं सोया की बात करती हूँ तो सोया हमारे वुमेन्स के लिए इवन हार्ट हेल्थ हो गया है, डायबिटिक पेशेंट है, कैंसर है, इन सभी रिस्क को भी कहीं ना कहीं कम करता है. बट स्पेशली वुमेन्स के लिए सोया बहुत इंपॉर्टेंट है, वुमेन्स की मीनोपॉज के लिए बहुत इंपॉर्टेंट है सोया. और हमें मटर से बहुत अच्छी क्वांटिटी के अंदर ना हमें प्रोटीन व फाइबर मिल रहा है. ओट्स हमारी बॉडी वेट को हमारे, क्योंकि इसके अंदर एंटीऑक्सीडेंट्स की बहुत सारी प्रॉपर्टीज पाई गई है तो हमारे वेट को मैनेज करता है ओट्स. वहीं ग्राम फ्लोर से भी हमें बहुत अच्छी मात्रा में प्रोटीन मिल रहा है. और एक अगर मैं बाइंडिंग एजेंट की अगर मैं बात करती हूँ तो वही हमारा जो ग्राम फ्लोर है वो बाइंडिंग एजेंट की भी प्रॉपर्टीज इसके अंदर पाई गई है सर. ഓക്കെ, നമുക്ക് നാല് തരത്തിലുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അത് സോയ പ്രോട്ടീൻ ഉണ്ട്, മട്ടറിന്റെ പ്രോട്ടീൻ ഉണ്ട്, അതായത് നമ്മുടെ ധാന്യങ്ങൾ ചെറുപയർ പോലെ ധാന്യങ്ങൾ, അതുപോലെ ഓട്സിൻ്റെ ഉണ്ട്, പിന്നെ ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. ഈ നാല് പ്രോട്ടീൻ നമുക്ക് പ്ലാന്റിൽ നിന്നാണ് കിട്ടുന്നത്, പ്ലാന്റ് ബേസ്ഡ് നിന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് മറ്റ് പ്രോട്ടീനുകൾ ഉപയോഗിക്കുന്നതിന്റെ ദോഷങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും ഇല്ല, നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള സോഴ്സ് കിട്ടുന്ന പ്രോട്ടീൻ നമുക്ക് ശരീരത്തിന്റെ എസെൻഷ്യൽ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമുക്ക് ഉണ്ടായി കഴിക്കുകയും ചെയ്യാം. ഓക്കെ മാഡം. वही हम लोग सेकंड प्रोडक्ट है प्रोटीज प्लस के बारे में हम लोग जानेंगे कि प्रोटीज प्लस कैसे डिफरेंट है, प्रोटीज प्लस के अंदर अब कौन कौन से इंग्रेडिएंट और कौन कौन से हमें यहाँ से न्यूट्रिएंट्स मिल रहे हैं. तो वही प्रोटीज प्लस के अंदर हमें प्रोटीन कौन से कंटेंट मिल रहा है, हमें इसके अंदर सोया प्रोटीन है, ओट्स का आटा है, मटर का आटा और बेसन. और वही किनुआ से हमें बहुत ज्यादा अच्छी मात्रा में प्रोटीन कंटेंट और उसके साथ साथ में हमें फाइबर मिल रहा है. और अगर फाइबर की भी अगर मैं बात करूं तो ग्राउंडनट फाइबर और राइस फाइबर हमें मिलता है और उसी के साथ में हमें बहुत सारे अच्छे अच्छे न्यूट्रिएंट्स भी यहाँ से मिल रहे हैं, विटामिन B12, विटामिन D3, जिंक, आयरन और फॉलिक एसिड. तो ये सारे के सारे कंटेंट्स भी, सारे न्यूट्रिएंट्स भी हमें यहाँ मिल रहे हैं और साथ ही साथ इसके अंदर बहुत अच्छी मात्रा में फाइबर कंटेंट भी हमें मिल रहा है सर.
നമുക്ക് പ്രോട്ടീൻസിനെ അപേക്ഷിച്ച് നമുക്ക് എടുത്തു പറയുകയാണെങ്കിൽ പ്രോട്ടീൻസ് പ്ലസ് നമുക്ക് പ്രോട്ടീൻ ധാരാളം പ്രോട്ടീൻ നൽകുന്നതോടൊപ്പം തന്നെ നമുക്ക് മറ്റ് അനവധി പോഷകഘടകങ്ങൾ എക്സ്ട്രാ നൽകുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് തന്നെ പ്രോട്ടീൻസ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് സോയാ പ്രോട്ടീൻ ഉണ്ട്, ബേസൻ നമ്മുടെ കടലപ്പരിപ്പിന്റെ പ്രോട്ടീൻ ഉണ്ട്, അതോടൊപ്പം തന്നെ ചെറുപയറിന്റെ പ്രോട്ടീൻ ഉണ്ട്, ഓട്സ് ഉണ്ട്. ഇതെല്ലാമാണ് പ്രധാനമായിട്ടും പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി ചേർത്തിരിക്കുന്ന സോഴ്സുകൾ. അതോടൊപ്പം ധാരാളം ഫൈബർ ഉണ്ട്, ഫൈബറിന്റെ കണ്ടന്റ് വളരെ കൂടുതലാണ്. നമുക്ക് അറിയാം ഫൈബറിന്റെ കുറവുകൊണ്ടാണ് ദഹന പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. നമ്മൾ ധാരാളം ഫൈബർ ഉള്ളതുകൊണ്ട് പ്രോട്ടീനും പ്ലസ് ഫൈബറും കിട്ടും. അതോടൊപ്പം പ്രോട്ടീൻ ദഹിക്കണമെങ്കിൽ നമുക്ക് ഫൈബർ വളരെ ആവശ്യമാണ്. അതുകൂടാതെ വിറ്റാമിൻ നമുക്ക് ബി12ഉം ഡി3ഉം സിങ്കും അയണും പോളിക്കാൽസ്യം എല്ലാം നമുക്ക് ആവശ്യമുള്ള അളവ് നമുക്ക് അടങ്ങിയിട്ടുള്ളത് തന്നെ വളരെ ഹെൽത്തി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും നമുക്കൊരു ഭക്ഷണം ഉണ്ടാക്കാൻ നമുക്ക് പ്രോട്ടീൻസ് ഉള്ളത് പ്ലസ് ഒരുപാട് സഹായിക്കും. ഓക്കെ മേഡം. वही इनके सारे के सारे जो पौष्टिक तत्व हमें मिल रहे हैं वो हमारे शरीर के लिए कितना इम्पोर्टेंट है और क्या क्या बेनिफिट्स हमें यहाँ से मिल रहे हैं. तो वही विटामिन बी12 की अगर मैं बात करूं तो हमारे नॉर्मल फंक्शन, नर्वस सिस्टम के लिए और बॉडी के ब्लड फॉर्मेशन में बहुत मदद करता है विटामिन बी12. वही विटामिन डी3 हमारी बोन्स को स्ट्रांग बनाए रखता है. अब आप लोगों का ये सवाल होगा कि कैल्शियम हमारी बोन्स को ना स्ट्रांग बनाता है, विटामिन डी3 नहीं, पर हमारे कैल्शियम को एब्जॉर्ब करने के लिए, हमारे पूरे शरीर में पहुंचाने के लिए हमारा विटामिन डी3 बहुत इंपॉर्टेंट है कैल्शियम के साथ साथ. तो कैल्शियम हमारे बॉडी को, हमारे बोन्स को स्ट्रांग बनाता है, हमारे स्केलेटल सिस्टम को भी कहीं ना कहीं स्ट्रांग बनाता है और डी3 का भी यही काम है हमारी बोन्स को स्ट्रांग बनाए रखने का. वहीं अगर जिंक की बात करते तो हमारी हेल्थी इम्यून सिस्टम, हमारी रोग प्रतिरोधक क्षमता को बढ़ाए रखने में जिंक का बहुत बड़ा योगदान है. वहीं आयरन की अगर मैं बात करती हूँ तो हमें एनीमिया से लड़ने में, फाइट एनीमिया, उसका एक बहुत बड़ा इंपॉर्टेंट रोल है आयरन का. वही फॉलिक एसिड की अगर बात करते हैं तो फीटल डेवलपमेंट और ब्लड फॉर्मेशन, तो फॉलिक एसिड फीटल डेवलपमेंट में जो गर्भवती महिलाओं के अंदर गर्भ में जो बच्चा जो पल रहा होता है उसके विकास के लिए, उसके संपूर्ण विकास के लिए मदद करता है फॉलिक एसिड. तो ये सारे के सारे इंपॉर्टेंट जो पौष्टिक तत्व है ये सारे के सारे हमें अपने प्रोटीन प्लस से मिल रहे हैं. अब हमें फॉलिक एसिड और कैल्शियम के लिए बहुत सारे आए दिन अलग अलग तरह के ना मेडिसिन और हमें उन बहुत सारी चीजें लेनी पड़ती है. बट यहाँ पे हमें अलग से हमें बहुत, अगर हमारी सिचुएशन खराब है डॉक्टर अगर प्रिस्क्राइब करता है तो ठीक है, बट उससे पहले डॉक्टर के पास जाने से पहले हम लोग अपने आप को नेचुरली फिट कर सकते हैं अपने डाइट के अंदर ये सारे के सारे प्रोडक्ट्स को इंक्लूड करके. तो ये सारे कंटेंट्स जो हम लोग आर्टिफिशियली ले रहे हैं उन्हें हम लोग नेचुरली ले सकते हैं सर. ओके मैडम. നമുക്ക് പ്രോട്ടീൻസ് പ്ലസിന്റെ പോഷകഘടകങ്ങൾ നോക്കി കഴിഞ്ഞാൽ വിറ്റാമിൻ ബി12 ഉം ഡി3 സ്ട്രോങ് ആയിട്ടുള്ള എല്ലുകൾക്ക്, അവിടെ വിറ്റാമിൻ ബി12 നമുക്ക് നോർമൽ ഫംഗ്ഷൻ, നാഡീവ്യൂഹത്തിന്റെ ശരിയായ ഫംഗ്ഷനും ബ്ലഡ് ഫോർമേഷൻ രക്തമുണ്ടാവാനും ഏറ്റവും ആവശ്യമാണ് വിറ്റാമിൻ ബി12. അവരുടെ ഈ വിറ്റാമിൻ ഡി3 എല്ലുകളുടെ ഉറപ്പുണ്ട്. നമുക്ക് കേട്ടിട്ടുണ്ട് എല്ലുകളുടെ ശക്തി കിട്ടണമെങ്കിൽ നമുക്ക് കാൽസ്യമാണ് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വിറ്റാമിൻ ഡിയുടെ പ്രാധാന്യം എന്താണ്? ശരീരത്തിൽ കാൽസ്യം ഉണ്ടായിട്ടും കാര്യമില്ല, വിറ്റാമിൻ ഡി3 ശരീരത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ ശരീരത്തിന് കാൽസ്യം അബ്സോർബ് ചെയ്യുക, ശരീരത്തിലേക്ക് സീക്ക് ആഗിരണം ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ വിറ്റാമിൻ ഡി3 നമുക്ക് ഇതിൽ കൂടെ കിട്ടുന്ന വളരെ അത്യാവശ്യമാണ് ശരീരത്തിന്. നമുക്ക് പ്രോട്ടീൻ പ്ലസ് കൂടെ കിട്ടുന്നുണ്ട്. അവിടെ സിങ്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. സിങ്ക് ഇമ്മ്യൂൺ സിസ്റ്റം, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ് സിങ്ക്. അതുപോലെ തന്നെ പുരുഷന്മാരെ സംബന്ധിച്ചോളം വളരെ പ്രാധാന്യമുള്ള പോഷകതത്വമാണ് സിങ്ക്. അതോടൊപ്പം തന്നെ അയണ് നമുക്ക് അനീമിയ, വിളർച്ച ഉണ്ടാകുന്ന തടയാൻ, രക്താണുക്കളുടെ, ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിന് ഏറ്റവും അധികം സഹായിക്കുന്നു അയണ്. എല്ലുകളുടെ ശക്തിക്ക് വേണ്ടി നമുക്ക് കാൽസ്യം ഉണ്ടടങ്ങിയിട്ട് കാൽസ്യം വളരെ അത്യാവശ്യമാണ്. ഫോളിക് ആസിഡ് നമുക്ക് രക്തമുണ്ടാകാൻ ഫോളിക് ആസിഡ് ഏറ്റവും പ്രധാനമാണ്. ഫോളിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് പ്രോട്ടീൻസ് പ്ലസിൽ കൂടെ നമുക്ക് ധാരാളം ലഭിക്കും. ഇവിടെ ഇത് എടുത്തു പറയേണ്ട പ്രത്യേകത, നമുക്ക് ഈ പോഷക തത്വങ്ങൾ, ഈ കളഞ്ഞ ഘടകങ്ങളെല്ലാം ശരീരത്തിൽ വളരെ അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. ഇതിന്റെ പോരായ്മ കൊണ്ട് നമുക്ക് അസുഖങ്ങൾ വന്ന് ഡോക്ടറെ അടുത്തേക്ക് പോകുന്ന സമയത്ത് ഡോക്ടർ ഈ പോഷകങ്ങൾ ഗുളികരൂപത്തിൽ നമുക്ക് തരും, ടാബ്ലറ്റ് രൂപത്തിൽ നമുക്ക് തരും. അത് കെമിക്കൽ ഫോമിലാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ലോങ് ടൈമിൽ കഴിക്കാൻ പറ്റും, നമുക്ക് കഴിക്കുന്നതിന്റെ സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടാവും. ഇവിടെ നമുക്കിതോ ഈ ആവശ്യങ്ങളെല്ലാം നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള ഈ പോഷകങ്ങളെല്ലാം നമുക്ക് നാച്ചുറൽ രൂപത്തിൽ, നാച്ചുറലി നമുക്ക് ലഭിക്കുന്ന പ്ലാന്റിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത്, സത്യം സസ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പ്ലാന്റിൽ നിന്ന് പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത്, അപ്പോൾ പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്കിത് കിട്ടുന്ന രീതിയിലാണ് നമുക്ക് പ്രോട്ടീൻസ് പ്ലസ് കഴിച്ചാൽ കിട്ടുന്ന ഗുണം. ഓക്കെ മേഡം. വഹീ അഗർ മൈ പ്രോട്ടീൻസ് പ്ലസ് കി അഗർ ഇൻഗ്രീഡിയൻസ് കി ബാത് കർതി ഹൂ തോ മട്ടർ പ്രോട്ടീൻ, സോയാ പ്രോട്ടീൻ, किनुआ, ओट्स और अलसी, ये सारे के सारे इंग्रेडिएंट्स हमें अपने प्रोटीन प्लस से मिलते हैं. तो पहले की अगर मैं हमारे या फिर हमारी अगर मैं बात करती हूँ तो हमारे पास में लैक ऑफ नॉलेज है कि हम लोग इन इंग्रेडिएंट्स को है ना लेके हमें ना नेचुरली अपनी हेल्थ को हम लोग यहाँ से सही कर सकते हैं, या फिर हमारे पास में कितनी बार अवेलेबिलिटी भी नहीं होती है इन सभी चीजों की. तो यही सारे के सारे प्रॉब्लम गुड डॉट सॉल्व कर देता है कि हमारे पास में एक ही प्रोडक्ट के अंदर ये सारी की सारी हमारे पास जो इंग्रेडिएंट्स है वो भी अवेलेबल करा रहे हैं, प्लस हमारी बेहतर
स्वास्थ्य का भी ध्यान रख रखे हैं गुड डॉट। तो प्रोटीज प्लस से हम लोग ये सारे के सारे इंग्रीडियंट्स को ले सकते हैं और कहीं ना कहीं हमारी जो लेडीज हैं अपने घर परिवार अपने बच्चों के अंदर रहना अपने पूरे के पूरे इन चीजों के अंदर बहुत ज्यादा बिजी रहती है, प्लस उन्हें फील्ड में भी जाना पड़ता है, अपनी अलग अलग तरह की जॉब भी होती है, तो उनके पास में इतना टाइम और इतनी एनर्जी नहीं है कि इन सभी चीजों को वो आए दिन अलग अलग तरह से कुक करे। तो यहाँ पे अगेन हम लोग अपने प्रोटीन प्लस से अपनी एनर्जी को भी हम लोग बरकरार रख सकते हैं, टाइम कंज्यूमिंग भी नहीं है और आप एक ही प्रोडक्ट से अलग अलग तरह की रेसिपीज भी यहाँ पे बना सकते हैं, अलग अलग तरह की रेसिपीज भी क्रिएट कर सकते हैं। सर നമുക്ക് പ്രോട്ടീൻ പ്ലസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോട്ടീൻ കിട്ടുന്നത് നമുക്ക് ഗ്രീൻ പീസ് അല്ലെങ്കിൽ ചെറുപ്പം പയർ പ്രോട്ടീൻ, അതോടൊപ്പം തന്നെ സോയ പ്രോട്ടീൻ ഉണ്ട്, കിനോയിൽ നിന്ന് പ്രോട്ടീൻ ഉണ്ട്, ഫ്ലോർ കോൺഫ്ലോറിന് പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ നമ്മുടെ ചാമാരി അതിൻ്റെ പ്രോട്ടീൻ ഉണ്ട്. ഇങ്ങനെ നമുക്ക് പ്രോട്ടീൻ കിട്ടുന്ന നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് നമുക്ക് പ്രോട്ടീൻ ലഭ്യമാണ് പ്രോട്ടീൻ സ്പെസിഫിക്കായി. നമുക്ക് ആരോഗ്യത ലഭിക്കാൻ നമുക്കറിയാം ഹെൽത്തി ആയിട്ട് ജീവിക്കണമെങ്കിൽ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കണം, നല്ല പ്രോട്ടീൻ കിട്ടിക്കൊണ്ടിരിക്കണം ശരീരത്തിന്. ഇതെല്ലാം നമുക്ക് ഇന്ന് ആർട്ടിഫിഷ്യൽ രൂപത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് അസുഖങ്ങൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് അതിൻ്റെ ദോഷഫലങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം നാച്ചുറൽ രൂപത്തിൽ നമുക്ക് പ്രോട്ടീൻ സ്പെസിഫിക് ലഭ്യമാണ്. നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് വളരെ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് നല്ല പ്രോട്ടീൻ കഴിച്ചുകൊണ്ട് നല്ല പോഷകങ്ങൾ ലഭിച്ചുകൊണ്ട് ഹെൽത്തി ആയിട്ട് ജീവിക്കാനുള്ള ഒരു മാർഗമാണ് നമുക്ക് പ്രോട്ടീൻ പ്ലസ് ഒരുക്കി തരുന്നത്. ഓക്കെ മാഡം. वही अगर हम लोग अगले नेक्स्ट प्रोडक्ट की अगर बात करते हैं तो वेजिटेरियन बाइट जो सभी के लिए बहुत अच्छा है। तो अगर मैं बात करती हूँ कि हम लोग आए दिन हम लोगों के बीच में जो कोरोना है ना, हम लोग उससे बहुत बुरी तरह से इफेक्ट हुए हैं, हम लोगों ने अपने बहुत सारे नियर एंड डियर वंस को हम लोगों ने खोया है, बहुत सारे करीबी लोगों को हम लोगों ने खोया है, तो ये कहीं ना कहीं हमारी बहुत सारी बीमारियों के अगर मैं जड़ की बात करूँ तो वो हमारा नॉन वेजिटेरियन फूड है, हमारा मीट के यूज से हमारी ये बहुत सारे वायरसेस हमारे बीच में आए हैं, तो यही सारे के सारी बीमारियां, क्योंकि मीट से अगर मैं और भी बीमारियों की अगर मैं बात करती हूँ तो हमारे हार्ट अटैक की अगर मैं चांसेस की बात करती हूँ वो कहीं ना कहीं इंक्रीज होता है, हमें यहाँ से हाई कोलेस्ट्रॉल मिल रहा है, स्ट्रोक के भी जो चांसेस है वो कहीं ना कहीं बहुत ज्यादा बढ़ते हैं, डायबिटिक पेशेंट्स यहाँ से कहीं ना कहीं अपनी डायबिटीज को और इंक्रीज कर रहे हैं, ओबेसिटी का एक बहुत बड़ा खतरा है नॉनवेज फूड के साथ में। वही सबसे बड़ा अगर मैं खतरे की बात करूं हमारे एनिमल प्रोडक्ट्स मीट के सेवन से तो वो हमारा कैंसर है, और उसी के साथ साथ में हम अपनी बीपी को हम अपना हाई ब्लड प्रेशर को भी यहाँ से तो ये सारी की सारी बीमारियां हमें कहीं ना कहीं अपने मीट फूड से हम अपने नॉनवेज फूड से कहीं ना कहीं हम लोग यहाँ पे इंक्रीज करें। तो उन्हीं सभी चीजों को देखते हुए गुड डॉट आप लोगों के लिए लेके आया है एक ऐसा अनोखा नया प्रोडक्ट जहां से क्योंकि हम अपनी प्रोटीन के कंटेंट के चक्कर में आए दिन बेजुबा मासूम से जानवरों के ऊपर अत्याचार कर रहे हैं, हम उनको मार के खा रहे हैं, तो हमें कहीं ना कहीं एक बहुत बड़ा भ्रम है, एक मिथ है कि हमें वहां से बहुत अच्छी मात्रा में अच्छी क्वांटिटी के अंदर हमें प्रोटीन मिल रहा है, बट उस प्रोटीन के चक्कर में उस प्रोटीन तो हमें बहुत ही कम क्वांटिटी में मिल रहा है, बट प्रोटीन के चक्कर में हमें बहुत सारे अलग अलग तरह के वायरसेस बहुत अलग अलग तरह की बीमारियां हमें मिल रही है। तो इसी का सब्स्टिट्यूट गुड डॉट आप लोगों के बीच में लेके आया है जिसका टेस्ट टेक्सचर और प्रोटीन कंटेंट मीट से भी बहुत ज्यादा अच्छा है, उसका टेस्ट अगर मैं बात करूं तो वो भी कहीं ना कहीं बहुत अच्छा है। तो यहाँ लोगों के बीच में एक बहुत अच्छा सब्स्टिट्यूट आ चुका है हम नॉन वेजिटेरियंस के लिए कि हम अपने फूड को अब रिप्लेस कर सकते हैं एक हेल्दी फूड के साथ में अपने गुड डॉट के फूड के साथ में। सर നമുക്കിന്ന് പ്രോട്ടീൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, ഇന്ന് ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ കൊറോണ പോലുള്ള ഒരുപാട് അസുഖങ്ങൾ നമ്മൾ ഇന്ന് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൊറോണ വന്നു നമുക്ക് പല ആൾക്കാരും നമുക്ക് വേണ്ടപ്പെട്ട പല ആൾക്കാരും കൊറോണയുടെ കൂടെ ഭാഗമായിട്ട് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി, നഷ്ടപ്പെട്ടു പോയി. അതുകൂടാതെ മറ്റ് പല അസുഖങ്ങൾ ജീവിത ശരീര രോഗങ്ങളിലും മറ്റ് പല അസുഖങ്ങളും കൊണ്ടും നമുക്ക് പ്രത്യേകിച്ച് ഹാർട്ട് അറ്റാക്കും അതോടൊപ്പം തന്നെ ക്യാൻസർ ഉൾപ്പെടെ പല ഈ അസുഖങ്ങൾ കൊണ്ടും നമ്മുടെ വേണ്ടപ്പെട്ട പല ആളുകളും നമുക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോഴും നമ്മൾ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നിടത്തോളം കാലം നമുക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ഏറ്റവും പ്രധാനമാണ് നമുക്ക് ഹാർട്ട് ഡിസീസ് ഹാർട്ട് അറ്റാക്ക്, ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ദോഷകരമായിട്ട് ബാധിക്കുന്ന നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതോടൊപ്പം തന്നെ കൊളസ്ട്രോൾ കൂടാനുള്ള കാരണം രക്തധമനിയിൽ ബ്ലോക്ക് അടിഞ്ഞു കൂടാനുള്ള കാരണം നമ്മൾ കണ്ണമാനം നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നതിന്റെ ഫാറ്റാണ്. അതോടൊപ്പം സ്ട്രോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ഡയബറ്റീസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, പൊണ്ണത്തടി വരാൻ ഒബേസിറ്റി വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്, ക്യാൻസറിന്റെ സാധ്യത കൂടുതലാണ്, അതോടൊപ്പം തന്നെ ബ്ലഡ് പ്രഷർ കൂടാൻ ബി പി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ ഏറ്റവും സാധ്യതയുണ്ട് നമ്മൾ
നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന ആളുകൾ അതിൽ പറയുന്നൊരു എക്സ്ക്യൂസ് അല്ലെങ്കിൽ അതിന് പറയുന്നൊരു കാരണമാണ് നമുക്ക് പ്രോട്ടീൻ ആവശ്യകത. പ്രോട്ടീൻ ആവശ്യകത നിറവേറ്റാൻ നമുക്ക് നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നതിൻ്റെ അവർ ഉദ്ദേശം പ്രോട്ടീൻ ആണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ സത്യം അതല്ല. നമ്മളിപ്പോൾ ഇപ്പോൾ കഴിക്കുന്ന പല നോൺ വെജിറ്റേറിയനും കഴിച്ചു കഴിഞ്ഞാലും അതിൽ നിന്ന് വളരെ ചുരുങ്ങിയ അളവിൽ മാത്രമേ പ്രോട്ടീൻ ലഭിക്കുന്നുള്ളൂ. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ദോഷകരമായിട്ടുള്ള മറ്റ് പല കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ ചേരുന്നു, അത് വളരെയധികം ദോഷം ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ ടേസ്റ്റാണ് ഏറ്റവും പ്രധാനം. ഇവിടെയാണ് നമുക്ക് നമ്മുടെ സബ്സ്റ്റിറ്റ്യൂട്ട്. നമ്മുടെ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന ആളുകൾക്ക് നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന മാംസാഹാരം കഴിക്കുന്ന അതേ ടേസ്റ്റിൽ അതേ രുചിയിൽ അതേ അതിനേക്കാളും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഒരു ഭക്ഷണ സബ്സ്റ്റിറ്റ്യൂട്ട് നമുക്ക് വന്നിരിക്കുന്നു. അതാണ് നമ്മുടെ വെജിറ്റേറിയൻ ബൈറ്റ്സ്. ഓക്കെ മാഡം. वही अगर मैं इसके इंग्रेडिएंट्स की बात करती हूँ तो सोया प्रोटीन, मटर प्रोटीन, चिया सीड समय से इसके अंदर मिलते हैं, अलसी, किनुआ और आटा. तो इन्हीं 6 इंग्रेडिएंट से मिलके बना है हमारा वेजिटेरियन बाइट्स, जिनसे हमें बहुत सारे अलग अलग तरह के पौष्टिक तत्व. अगेन हमारे पास में कितनी बार इन सभी चीजों की अवेलेबिलिटी नहीं होती, हमें नॉलेज नहीं होता है. तो ये हमें सारी की सारी चीजें, अब हमारी सारी टेंशन और हमारी सारी प्रॉब्लम्स को यही गुड डॉट सॉल्व कर देता है इन सभी इंग्रीडियंट्स को ऐड करके अपने वेजिटेरियन बाइट में. सर ഓക്കെ, നമുക്ക് ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് പ്രധാനമായിട്ടും പിന്നെ സോയ ഉണ്ട്, സോയ പ്രോട്ടീൻ ഉണ്ട്, പിന്നെ ഗ്രീൻ നമ്മുടെ മട്ടർ പ്രോട്ടീൻ അതായത് നമ്മുടെ പയർ പ്രോട്ടീൻ ഉണ്ട്, ചിയ സീഡ് ഉണ്ട്, പിന്നെ ചണവിത്ത്, അതോടൊപ്പം തന്നെ കിനോവയുണ്ട്, ആട്ടയുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള നമുക്ക് വേണ്ട നാച്ചുറൽ ആയിട്ടുള്ള ധാന്യങ്ങളിലാണ് നമുക്ക് ഇതിൻ്റെ പ്രോട്ടീൻ എടുത്തിരിക്കുന്നത്. നാച്ചുറൽ ആയിട്ടുള്ള ധാന്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും അധികം ഹെൽത്തി ആയിട്ട് പ്രോട്ടീൻ പ്രോട്ടീഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രോട്ടീൻ ധാരാളമുള്ള ഏറ്റവും കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഈ ഒരു പ്രോട്ടീൻസ് കൊണ്ട് സാധിക്കും. ഓക്കെ മാഡം. वही अगर हम लोग है ना अपने नॉन वेज फूड को अपने वेजिटेरियन बाइट से अगर मैं कंपेयर करूं और अगर इसके न्यूट्रिशनल फैक्ट्स की अगर मैं बात करूं तो हमें वेजिटेरियन बाइट, क्योंकि हम लोग अपने प्रोटीन कंटेंट के लिए नॉन वेज फूड है ना प्रेफर करते हैं, तो अगर आप यहाँ पे देख सकते हैं मटन, चिकन, फिश, बीफ और पॉक से आपको 17.4 से ज्यादा, चिकन से ज्यादा आपको और किसी से भी यहाँ पे नहीं मिल रहा. बट अगर मैं वही वेजिटेरियन बाइट की बात करती हूँ तो यहाँ पे हमें 24.5 हमें यहाँ से प्रोटीन कंटेंट मिल रहा है. और इसी के साथ में अगर मैं डाइटरी फाइबर की बात करती हूँ तो इन सभी नॉन वेज फूड से हमें कहीं से भी कहीं तक सबसे जीरो हमें पर ग्राम है ना यहाँ से 0% हमें यहाँ से डाइटरी फाइबर मिल रहा है. बट वही वेजिटेरियन बाइट्स आपको देता है 10.5% यहाँ से आपको डाइटरी फाइबर. वहीं हमें यहाँ से कैल्शियम की अगर मैं बात करती हूँ तो कैल्शियम भी हमें 101 मिल रहा है, जो कि हमें दूसरे प्रोडक्ट से बहुत ही कम कम चीजें मिल रही है. और वहीं कैलोरीज की अगर बात करते हैं तो दूसरी इन सभी चीजों से हमें कैलोरीज बहुत अच्छी मिल रही है, बट हमें अपने वेजिटेरियन बाइट से 76.9 यहाँ से हमें कैलोरीज भी मिल रही है. और अगर टोटल फैट की अगर बात करें तो टोटल फैट भी 4.9 हमें अपने वेजिटेरियन बाइट से मिल रहा है. बट सभी से हमें बहुत, तो जितनी भी जो अच्छी चीजें हैं हमारे लिए, हमारे हेल्थ को प्रमोट करता है, हमारे हेल्थ के लिए बेनिफिट है, वो सारी की सारी चीजें हमें वेजिटेरियन बाइट से अच्छी मिल रही है. और जो हमारे हेल्थ को हार्मफुल इफेक्ट्स दे रहा है, हमारी हेल्थ को कहीं ना कहीं हमें गिरा रहा है, हमें प्रमोट नहीं कर रहा है, तो वो सारी की सारी चीजें हमें अपने नॉन वेज फूड से हमें आए दिन जो हम लोग यूज करते हैं, मटन चिकन को यूज करते हैं, फिश को हम यूज करते हैं, वो सारी चीजें हमें अपने बैड कोलेस्ट्रॉल की अगर मैं बात करूं तो वो भी हमें नॉन वेज फूड से ज्यादा मिल रहा है सर. ओके, നമുക്ക് നമുക്കൊരു ചാർട്ടർ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോഷകങ്ങളെ നമ്മുടെ കഴിക്കുന്ന നോൺ വെജിറ്റേറിയൻ ഫുഡിലുള്ള പോഷൻ പ്രോട്ടീൻ ഉൾപ്പെടെ പോഷകങ്ങളും നമ്മുടെ വെജിറ്റേറിയൻ ബൈറ്റ്സിൽ ഒന്ന് താരതമ്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, നമുക്ക് ഏറ്റവും അധികം ഇപ്പം നമ്മൾ കഴിക്കുന്ന മട്ടൺ ആണ്, ചിക്കൻ, ഫിഷ്, ബീഫ്, പോർക്ക് തുടങ്ങിയ നോൺ വെജിറ്റേറിയൻ ഐറ്റംസ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും അധികം പ്രോട്ടീൻ കിട്ടുന്ന ബീഫിനേക്കാൾ പ്രോട്ടീൻ കിട്ടുന്നുണ്ട് നമുക്ക് വെജിറ്റേറിയൻ ബൈറ്റ്സ്. 100 ഗ്രാം കമ്പയർ ചെയ്താൽ 100 ഗ്രാം ബീഫിൽ കിട്ടുന്ന പ്രോട്ടീനേക്കാളും കൂടുതൽ 17.2 ഗ്രാം ആണെങ്കിൽ നമുക്ക് വെജിറ്റേറിയൻ ബൈറ്റ്സ് 24.5 കിട്ടുന്നുണ്ട്. അത് പ്രോട്ടീനാണ് നിങ്ങൾ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശമെങ്കിൽ നിങ്ങൾ അതിന് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ പ്രോട്ടീൻ നമുക്ക് വെജിറ്റേറിയൻ ബൈറ്റ്സ് കിട്ടുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഡയറ്ററി ഫൈബർ, ഈ നോൺ വെജിറ്റേറിയൻ ഫുഡിൽ ഒന്നും ഡയറ്ററി ഫൈബർ ഇല്ല. നമുക്ക് വെജിറ്റേറിയൻ ബൈറ്റ്സിൽ 10.5% ഡയറ്ററി ഫൈബർ ഉണ്ട്. ഡയറ്ററി ഫൈബറിന്റെ പ്രാധാന്യം വളരെ പ്രധാനമാണ്. നമുക്ക് പ്രോട്ടീൻ ആണെങ്കിലും എന്താണെങ്കിലും കഴിച്ചാൽ ദഹിക്കണമെങ്കിൽ ഫൈബർ അത്യാവശ്യമാണ്. ഫൈബർ ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ന് ദഹന സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായി ദഹിക്കാത്തതും നമ്മൾ കഴിച്ചിട്ട് പോലും കാര്യമില്ല, ശരിയായ പോഷകം നമുക്ക് ശരീരത്തിൽ കിട്ടില്ല. അതോടൊപ്പം തന്നെ നമുക്ക് കാൽസ്യത്തിന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 101
ഗ്രാം കാൽസ് നമുക്ക് നമ്മുടെ വെജിറ്റേറിയൻ വെജിറ്റേറിയൻ പക്ഷേ ഇത് മറ്റുള്ള നോൺ വെജിറ്റേറിയത്തിലെല്ലാം നമുക്ക് അതിനേക്കാൾ എത്രയോ കുറവാണ് നമുക്ക് അഞ്ചിരട്ടി കാൽസ് നമുക്ക് ഇതിനകത്ത് വെജിറ്റേറിയൻ ബേഴ്സ് കിട്ടുന്നുണ്ട്. ഇനി കലോറി എടുത്ത് നോക്കുകയാണെങ്കിലോ നമുക്ക് ആവശ്യത്തിനുള്ള കലോറി നമുക്ക് കിട്ടുന്നുള്ളൂ, മറ്റേതൊക്കെ കണ്ടമാനം കലോറി വരുന്നുണ്ട്, ആ കലോറിയാണ് നമുക്ക് ഫാറ്റായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കൊളസ്ട്രോൾ എടുത്തു കഴിഞ്ഞാൽ സീറോ കൊളസ്ട്രോൾ ആണ് വെജിറ്റേറിയൻ ബേഴ്സിൽ ഉള്ളത്, മറ്റെല്ലാ നോൺ വെജിറ്റേറിയൻസിലും ഹൈ കൊളസ്ട്രോൾ ആണ്. അങ്ങനെ നമുക്ക് ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു നോൺ വെജിറ്റേറിയൻ ഐറ്റം കഴിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് പ്രോട്ടീനും കാൽസ്യവും എല്ലാം നമുക്ക് ഡയറ്ററി ഫൈബറും കിട്ടുന്നുണ്ട്, ദോഷകരമായിട്ടുള്ള കലോറിയും ഇല്ല, നമുക്ക് കൊളസ്ട്രോളും നമുക്ക് അതിനകത്ത് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ടാണ്, പ്രോട്ടീൻ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് നമുക്ക് നോൺ കഴിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ പ്രോട്ടീൻ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ട് ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാവുന്നത് വെജിറ്റേറിയൻ ബൈറ്റ്സ് തന്നെയാണെന്ന് സംശയം പറയാം. ഓക്കെ മേഡം. वही हमारा गुड डॉट का एक नया प्रोडक्ट है आप लोगों के बीच में, करी किट के बारे में हम लोग जानेंगे कि करी किट कैसे हमारे लिए यूजफुल है. तो करी किट हमारा एक प्लांट बेस्ड फूड का अगेन एक और नया प्रोडक्ट है हम लोगों के बीच में, जहां से हमें बहुत सारे अच्छे अच्छे रिच न्यूट्रिएंट्स में हमें वहां से मिल रहे हैं. और कहीं ना कहीं हम एक बहुत बड़ा मिथ है कि हम लोग अपने प्लांट बेस्ड फूड से अच्छे न्यूट्रिएंट्स हमें वहां से नहीं मिलते हैं, हम अपने हेल्थ को वहां से नहीं अच्छा रख सकते हैं. तो यहीं पे मैंने जैसे आप लोगों को बताया कि पहले के लोग कुछ भी नहीं हुआ करता था, बट फिर भी वो लोग प्लांट बेस्ड फूड को कहीं ना कहीं अपनी डाइट में अपने रोगों को यहाँ पे खत्म करते थे इनके द्वारा. तो यहीं पे गुड डॉट ने आप लोगों के बीच में फिर से प्लांट बेस्ड फूड को लेके आया है. मीट का एक बहुत अच्छा सब्सटीट्यूट है विथ हाई न्यूट्रिएंट्स, क्योंकि हमारी प्लेट के अंदर हर एक चीज होनी चाहिए, विटामिन मिनरल्स का फाइबर प्रोटीन, तो हर एक चीज होनी चाहिए. वो की सारी चीजें हमें अपने प्लांट बेस्ड फूड से मिल रही है और वो सारे के सारे हमें न्यूट्रिएंट्स भी वहां से मिल रहे हैं. और वहीं टेस्ट की अगर बात करती हूँ तो हमें सारा का सारा जो टेस्ट है गुड डॉट के किसी भी प्रोडक्ट्स की अगर मैं बात करूं तो वहां से आपको ग्रेट टेस्ट मिलता है, बहुत अच्छा स्वाद आपको वहां से मिलता है. और वहीं रेडी टू कुक फूड की अगर मैं बात करूं, क्योंकि हमारा इंडिया कहीं ना कहीं एक हमारे इंडिया की एक मैं नई अवधारणा की अगर बात करूं रेडी टू कुक फूड के अंदर, तो वहां पे हम लोग बहुत सारे अगर बूढ़े लोगों की भी अगर मैं बात करती हूँ, ओल्ड पीपल की भी अगर मैं बात करती हूँ, तो वो इतना प्रॉपर कुकिंग के अंदर अपना टाइम नहीं दे सकते, इतना उनकी एनर्जी नहीं है, बहुत सारी अलग अलग तरह की बीमारियां भी लगी होती है. तो इसी सभी चीजों को देखते हुए गुड डॉट ने करी किट को रेडी टू कुक फूड के अंदर कन्वर्ट किया है. आरटीसी मार्केट के अंदर हम लोग हिसाब से हम लोगों ने इसे डेवलप किया है. तो मात्र 20 मिनट में ये रेडी होके हम लोगों के बीच में आ जाता है, तो आप इसको अपनी फैमिली के साथ में आराम से सर्व करके एंजॉय करके खा सकते हैं सर. ओके, ओके. प्लांट बेस्ड നമുക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്ന ഉൽപ്പന്നമാണ് നമ്മുടെ കറി കിറ്റ്. ഈ പ്ലാന്റ് ബേസ്ഡ് മീറ്റ് ആണ്. പ്ലാന്റ് ബേസ്ഡ് മീറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് സാധാരണ നമ്മൾ കഴിക്കുന്ന മീറ്റിനേക്കാളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു പ്രോട്ടീൻസും ബൈറ്റ്സും എല്ലാം പറഞ്ഞു കഴിഞ്ഞു, അതോടെ തന്നെ നമുക്ക് ധാരാളം പ്രോട്ടീൻ ഉള്ള ഏറ്റവും പോഷക സമൃദ്ധമാണ് നമ്മുടെ ഈ ഒരു കറി കിറ്റും. നമുക്ക് വളരെ ഹെൽത്തി ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കാന്നാണ്. നമുക്ക് ഒരു നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന ഏതൊരു ഉൽപ്പന്നത്തെക്കാളും കൂടുതൽ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കി കഴിക്കാം. നമ്മുടെ കറി കിറ്റ് നല്ല ടേസ്റ്റാണ്, നോണിനേക്കാളും ടേസ്റ്റ് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അതോടൊപ്പം തന്നെ ഹൈ ന്യൂട്രീഷൻ ആണ്, ഉയർന്ന അളവിൽ പോഷകതത്വങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു അതിനകത്തോട്ട് നമുക്ക് എല്ലാ പോഷകങ്ങളും നമുക്ക് ലഭ്യമായിരിക്കണം. അത്തരത്തിലുള്ള ഭക്ഷണമാണ് നമുക്ക് ബാലൻസ്ഡ് ആയിട്ടുള്ള ഭക്ഷണം എന്ന് പറയാം. അത്തരത്തിലൊരു ബാലൻസ്ഡ് ഫുഡാണ് നമുക്ക് നമ്മുടെ ഈ ഒരു കറി കിറ്റ് നമുക്ക് പ്രധാനം ചെയ്യുന്നത്. എല്ലാ പോഷകങ്ങളും നമുക്ക് ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്നത്, പ്രോട്ടീൻ ആണെങ്കിലും വൈറ്റമിൻസ് ആണെങ്കിലും എല്ലാം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റെഡി ടു കുക്കാണ്, പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാവുന്ന, നമുക്ക് വളരെ സിമ്പിളായിട്ട് കുക്ക് ചെയ്തെടുക്കാവുന്ന, ടേസ്റ്റി ആയിട്ട് കുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു രൂപത്തിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ, നമുക്ക് ടേസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഏറ്റവും നല്ലൊരു ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ കറി കിറ്റ്. ഓക്കെ മാഡം. वही यहाँ से हमें थोड़ी 1.51 ग्राम प्रोटीन भी मिलता है, जो हमारी मसल बिल्डिंग के लिए, हमारी बॉडी की मेंटेनेंस के लिए, या फिर हमारे पूरे स्ट्रक्चर की अगर मैं बात करती तो उसमें हमें मदद करता है प्रोटीन. इवन हमारे बॉडी की जो मसल्स के कॉन्ट्रैक्शन और मूवमेंट में भी मदद कर रहा है. इवन हमारे पीएच स्केल को भी मेंटेन करने में प्रोटीन मदद करता है. इवन कि हमारे इसके अंदर प्रोटीन हमारी बॉडी के अंदर जाने के बाद में इसके बहुत सारे अलग अलग तरह के फंक्शंस हैं, हमारे डाइजेस्टिव सिस्टम के लिए, हमारे हीमोग्लोबिन के लिए, और प्लस हमारे हीमोग्लोबिन को लेवल करने के लिए, हार्मोन्स के लिए. तो कहीं ना कहीं बहुत सारे इंपॉर्टेंट रोल है, बहुत सारे अलग अलग तरह के फंक्शंस हैं जो कि हमें करी किट से 21.51 ग्राम हमें यहाँ से मिल रहा है. वहीं डाइट्री फाइबर की अगर मैं बात करती हूँ तो 6.8 ग्राम हमें यहाँ से डाइट्री फाइबर में मिल रहा है, जो हमारी गट हेल्थ को, हमारे डाइजेशन को इम्प्रूव करने में मदद करता है. और इवन प्रोटीन एंड डाइट्री फाइबर अगर दोनों चीजें अगर मिल जाती है तो हमारी बॉडी के हार्मोन्स के साथ साथ में हमें एक सेटिस्फैक्शन जो
मिलता है अपने खाने के अंदर, वो सारी की सारी जो तृप्ति है वो हमें यहाँ से मिलता है। और प्लस हमें वेट लॉस के लिए दोनों के कॉम्बिनेशन के साथ में हम अपने वेट लॉस को भी यहाँ से अच्छे से प्राप्त कर सकते हैं, हमें यहाँ से वेट लॉस भी मिलेगा सर। നമുക്ക് പ്രോട്ടീൻ നമുക്ക് 21.51 ഗ്രാം പ്രോട്ടീൻ നമുക്ക് കറിയിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മസിൽ ഡെവലപ്മെന്റ് പ്രോട്ടീൻ വളരെ അത്യാവശ്യമാണ്. നമുക്ക് പ്രോട്ടീനാണ് ശരീരത്തിന്റെ മൊത്തം ബിൽഡിംഗ് വർക്ക്, നമ്മുടെ മസിലിന്റെ ഹെൽത്തിനും മെയിൻറ്റെനൻസിനും ഒക്കെ നമുക്ക് പ്രോട്ടീൻ അത്യാവശ്യമാണ്. ഇപ്പോൾ 21.51 ഗ്രാം പ്രോട്ടീൻ നമുക്ക് കറിയിൽ അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രോട്ടീൻ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പ്രോട്ടീൻ ആവശ്യമാണ് ശരീരത്തിന് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ. അതുകൊണ്ട് ഡയറ്ററി ഫൈബർ 6.8 ഗ്രാം ഡയറ്ററി ഫൈബർ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ദഹന വ്യവസ്ഥ ദഹനം ക്ലിയർ ആവാനും നമുക്ക് ശരിക്കും ദഹന വ്യവസ്ഥയിലെ മൂവ്മെന്റ് ശരിക്കും നടക്കാനും ഒക്കെ പ്രോട്ടീൻ ഫൈബറിന്റെ സാന്നിധ്യം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഫൈബറും പ്രോട്ടീനും ശരിയായ രൂപത്തിൽ അടങ്ങിയിരിക്കുന്ന ഈ ഒരു ഫുഡ് നമുക്ക് വളരെയധികം ഹെൽത്ത് പ്രദാനം ചെയ്യുന്നു, വളരെയധികം ഹെൽത്തി ആയിട്ട് കഴിക്കാനുള്ള കഴിയുന്ന ഒരു ഫുഡാണ് നമുക്ക് നമ്മുടെ കറി കിറ്റ്. ഓക്കെ മാഡം. वही गुड डॉट करी को बनाना बहुत ही ज्यादा इजी है, क्योंकि गुड डॉट के इस करी किट के अंदर, गुड डॉट के इस प्रोडक्ट के अंदर आपको गुड डॉट स्ट्रिप्स मिलते हैं, एक ग्रेवी मिक्सचर है, तो हमारे जितने भी जो वुमेन्स हैं उनके लिए बहुत इजी हो गया है खाने को बनाना, काम करना, क्योंकि हमें अलग अलग से बहुत सारे जो बर्तन करने पड़ते हैं वो हमें यहाँ पे नहीं करना है, हमें अलग अलग से जो चॉपिंग करनी है वो चॉपिंग हमें यहाँ पे नहीं करनी पड़ रही है, और उसी के साथ हमें यहाँ से खड़े मसाले बहुत सारे अलग अलग तरह के हमारे होल स्पाइसेस आपको यहाँ पे मिलते हैं एक छोटे से पैकेट में, जहाँ आपको सिनेमन मिलेगा, आपको इलायची हो गया है, कार्डमम, आपको यहाँ से लौंग मिल रहा है, आखा हल्दी है, तो ये सारे के सारे इंग्रेडिएंट्स, ये सारे के सारे मसाले आपको यहाँ गुड डॉट के करी किट के अंदर, इस प्रोडक्ट के अंदर मिलते हैं, और उसी के साथ में आपको एक बीकर मिलता है जिसकी हेल्प से आप अपने वाटर को लेवल करके कि कितना हमें इसमें वाटर डालना है, कितना ऐड करना है, वो आप इसके अंदर हमें इसमें हम इसके अंदर ऑलरेडी है, तो आप उसकी हेल्प से आप इसे बना सकते हैं सर. നമുക്ക് കറിക്കിനകത്ത് നമുക്ക് പ്രധാനമായിട്ടുള്ളത് നമുക്ക് ഒരു ഗുഡ് ഡോട്ടിന്റെ സ്ട്രിപ്സ് ഉണ്ട്. ഗുഡ് ഡോട്ടിന്റെ സ്ട്രിപ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ബൈറ്റ്സിനകത്ത് നമ്മൾ കാണുന്നുണ്ട്, അതാണ് ഗുഡ് ഡോട്ടിന്റെ സ്ട്രിപ്സ്, നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഗ്രേവി മിക്സ് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചോളം ഭക്ഷണം ഉണ്ടാക്കാനുള്ള കാലതാമസം ഏറ്റവും എളുപ്പമാക്കാൻ ഗ്രേവി മിക്സ് സഹായിക്കും. ടേസ്റ്റി ആയിട്ട് നമുക്ക് മിക്സ് ചെയ്യാവുന്ന ഗ്രേവിയാണ്. നമുക്ക് അല്ലെങ്കിൽ ഒരു ഗ്രേവി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ, ഉള്ളി അരിയണം അല്ലെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്യണം, എല്ലാം ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇത് റെഡിമെയ്ഡായിട്ട് വന്നിരിക്കുന്ന ഗ്രേവി മിക്സ് നമുക്ക് മിക്സ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ സ്പൈസസ്, ഹോൾ സ്പൈസസ്, എല്ലാ സ്പൈസും, പ്രധാനപ്പെട്ട എല്ലാ സ്പൈസസും നമുക്ക് ആവശ്യമുള്ള അളവിൽ അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം ശരിയായ അളവിൽ നമുക്ക് വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു അളവ് ബോട്ടിലും കൂടെ നമുക്ക് ഇതിൽ കൊടുത്തുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഓക്കെ മാഡം. वही हम लोग जो एक नॉर्मल कुकिंग कर रहे हैं, तो अभी अभी हम लोग नॉर्मल कुकिंग ही कर रहे हैं, तो उसमें हमें जाके सब्जी भी लेके आनी पड़ती है, हमें मसाले भी लेके आने पड़ते हैं. बट अगर मैं सब्जियों की अगर बात करूं, तो आए दिन बहुत सारे इंजेक्शन है ना वेजिटेबल्स के ऊपर यूज किए जा रहे हैं, बहुत सारे ऐसे कलरिंग एजेंट इन सब्जियों के ऊपर यूज करे जा रहे हैं जो हमारी हेल्थ को कहीं ना कहीं इफेक्ट पहुंचा रहा है. बट अगर स्पाइसेस की भी अगर मैं बात करूं, तो स्पाइसेस में भी कहीं ना कहीं बहुत एडल्ट्रेशन किया जा रहा है और उससे हमारी हेल्थ इफेक्ट हो रही है. प्लस हम लोगों को कुकिंग यूटेंसिल्स भी बहुत ज्यादा हमें यूज करने पड़ रहे हैं, कि इवन अगर हमारे जैसे संडे की अगर मैं बात करती हूँ, संडे को अगर कोई गेस्ट अगर घर पे आ गया है, तो हम कुछ ना कुछ अच्छी रेसिपीज हम लोग है ना उनके वेलकम के लिए हम लोग प्रिपेयर करते हैं, हम लोग अच्छा खाना बनाते हैं, तो उस वक्त हमारी जो वुमेन्स है उनके एक बहुत बड़ी चैलेंजिंग होता है कि वो पूरा दिन भर किचन के अंदर रहती है, टाइम कंज्यूमिंग है, बहुत सारे बर्तन हो जाते हैं, और अलग अलग तरह की बहुत सारे जो रेसिपीज है वो क्रिएट करने में कहीं ना कहीं एनर्जी जो लगती है वो भी एनर्जी ज्यादा लगती है, और शाम तक तो ऐसी हालत हो जाती है कि हम लोग बहुत ज्यादा एनर्जी डाउन हो जाता है, हम कहीं ना कहीं बेड पे पड़ जाते हैं. वहीं अगर मैं करी किट की अगर बात करती हूँ, तो करी किट यहाँ पे बहुत ही ईजी मैथड है, 3 स्टेप्स है उसके कुकिंग के. आपको कुछ नहीं करना है, आपने RCM हेल्थ गार्ड ऑयल डालना है उसके अंदर, फिर होल मसाले डाल के करी किट को आपको उसके अंदर मैरिनेट करके डालना, तो बहुत इजी मेथड है. 20 मिनट्स के अंदर यहाँ पे हमें प्रिपेयर होके मिल रहा है, और यहाँ से हमें एक बहुत अच्छा हेल्दी ऑयल और उसके साथ साथ में हेल्दी इंग्रेडिएंट्स और हेल्दी प्रोडक्ट भी हमें मिल रहा है, तो हम अपने टाइमिंग को भी बचा सकते हैं, हम अपनी एनर्जी को भी बरकरार रख सकते हैं, अपने आए हुए गेस्ट के साथ में भी आप बैठ के एंजॉय कर सकते हैं. तो ये दोनों में कहीं ना कहीं डिफरेंट है, डिफ्रेंसिएशन है, कि हम अपने नॉर्मल कुकिंग को कैसे एक स्मार्ट कुकिंग हम लोग यहाँ से हम लोग बना सकते हैं अपने करी किट के साथ में, अपने गुड डॉट के प्रोडक्ट के साथ में सर. സാധാരണ പാചകത്തെ നമുക്ക് നേരിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് പാചകത്തിന് ആവശ്യമുള്ള വെജിറ്റബിൾസ് സെലക്ട് ചെയ്യണം, വെജിറ്റബിൾസ് അരിഞ്ഞ് റെഡിയാക്കി വെക്കണം, അതുപോലെ സ്പൈസസ്,
നമുക്ക് ആവശ്യമുള്ള സ്പൈസസ് ആവശ്യമുള്ള കോമ്പിനേഷൻ ആവശ്യമുള്ള രീതിയിൽ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ആ സ്പൈസസിന്റെ കോമ്പിനേഷൻ നമുക്ക് പലപ്പോഴും നമ്മുടെ കയ്യിൻ്റെ ടേസ്റ്റ് നൽകുന്നതും ഒക്കെ ടെക്സ്റ്റ് മാറുന്നു. അതോടൊപ്പം തന്നെ പാത്രങ്ങൾ, ഗസ്റ്റ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ പാത്രം സ്വീകരണ സംബന്ധിച്ച് വലിയ വിഷയമാണ്. പാത്രം കഴുകി വൃത്തിയാക്കുക, കാരണം ഇതെല്ലാം ചെയ്യണമെങ്കിൽ ഒരുപാട് പാത്രങ്ങളുടെ ആവശ്യങ്ങൾ വരും, അതോടൊപ്പം ഒരുപാട് സമയം നമുക്ക് എടുക്കും. അതെല്ലാം ചെയ്തു കഴിഞ്ഞാലോ പലപ്പോഴും പല സ്ത്രീകളെ സംബന്ധിച്ചോളം അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഭയങ്കര ക്ഷീണമായി നമുക്ക് മറ്റു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത എത്രത്തോളം ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥ നമ്മൾ കാണാറുണ്ട് സാധാരണ കുഞ്ഞിൽ. നമുക്ക് കറി കുക്ക് ആണെങ്കിൽ നമുക്ക് കറി കിറ്റ് ഉപയോഗിച്ച് കുക്ക് ആണെങ്കിൽ വെറും മൂന്ന് സ്റ്റെപ്പ് മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ പാക്കറ്റ് പൊട്ടിക്കുന്നു, നമ്മൾ അതിനകത്തേക്ക് ഇടുന്നു, ഈ മസാല നമ്മുടെ ഈ മസാല സ്പൈസസ് എല്ലാം ഇടുന്നു, ഗ്രേവി ഉണ്ടാക്കുന്നു, നമ്മുടെ ഹെൽത്ത് കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് പാചകം ചെയ്തെടുക്കുന്നു. മൂന്ന് സ്റ്റെപ്പ്, ഒരു ഒരു 20 മിനിറ്റ് കൊണ്ട് നമുക്ക് രസകരമായ ടേസ്റ്റി ആയിട്ടുള്ള കറി ഉണ്ടാക്കാൻ, ടേസ്റ്റി മാത്രമല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും വളരെ എളുപ്പത്തിലും ഒരു കറി ഉണ്ടാക്കാം. നമ്മുടെ വരുന്ന ഗസ്റ്റിനെ വളരെ സന്തോഷത്തോടെ പറഞ്ഞയക്കാനും നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടാതെ നമുക്ക് എനർജറ്റിക് ആയിട്ട് നിലനിൽക്കാനും സാധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ കറി. ഓക്കെ, वही जैसे हम लोग मैंने बताया कि हम लोग एक नॉर्मल कुकिंग को अपने ना करी किट के साथ में ना कैसे हम लोग चेंज कर सकते हैं, क्योंकि बहुत सारे अलग अलग तरह के बर्तन, अलग अलग तरह के स्पाइसेस हमें यूज करना पड़ता है, बहुत टाइम कंज्यूमिंग है, एनर्जी भी हमें यहाँ पे ज्यादा देनी पड़ती है. बट गुड डॉट की यहाँ पे बहुत सिंपल मैथड के साथ में, बहुत ही 3 स्टेप्स के साथ में हम लोग अपने करी किट को बना सकते हैं. वही अनहेल्दी वेजिटेबल्स आए दिन इनके ऊपर है ना केमिकल्स, अनहेल्दी केमिकल्स यूज किए जा रहे हैं, इनमें यूरिया यूज किया जा रहा है वेजिटेबल्स को ना जल्दी फास्ट ना ग्रो करने के लिए, आए दिन इंजेक्शन उनके अंदर डाले जा रहे हैं. तो ये सारे के सारे जितने भी केमिकल्स हैं हमारी बॉडी के अंदर जाके बहुत सारे अलग अलग तरह के बैक्टीरिया कहूं या फिर मैं वायरसेस करूं, तो बहुत सारी ग्रोथ के अंदर, हमारी खुद की ग्रोथ के अंदर कहीं ना कहीं है ना एक बहुत बड़ा रुकावट, हमें यहाँ से ग्रोथ नहीं मिल पा रही. इवन बहुत सारे ऐसे कार्बोनिक एजेंट्स भी इसके अंदर, कुछ ऐसे चीजें इसके अंदर केमिकल्स यूज किए जा रहे हैं जो हमारी बॉडी के अंदर कैंसर को प्रिवेंट करता है, कार्सिनोजेनिक होता है. तो हमारे लिए वेजिटेबल्स भी अगर आज की डेट में बात करूं तो वेजिटेबल्स भी हमारे लिए सेफ नहीं है, हमारे लिए अच्छी नहीं है सर. ഓക്കെ, നമുക്ക് ഇന്ന് കറിക്ക് ഉപയോഗിച്ചുള്ള മറ്റൊരു ഒരു ഗുണം കൂടെ നമുക്ക് എടുത്തു പറയുകയാണെങ്കിൽ, നമ്മൾ വീട്ടില് സാധാരണ പാചകത്തിന് നമ്മൾ ധാരാളം പാത്രങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്ന ഓരോ സ്പൈസസ്, വ്യത്യസ്തമായ സ്പൈസസ് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ബുദ്ധിമുട്ടാവുന്നു. കറിക്കിട്ട് അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് കിട്ടും. അതിനേക്കാൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് ആലോചിക്കുക, വെജിറ്റബിൾസ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ കറി ഉണ്ടാക്കാൻ വേണ്ടി വെജിറ്റബിൾസ് ഒക്കെ ഉപയോഗിക്കുന്ന ആലോചിക്കുക, എത്രത്തോളം വിഷമടിച്ച വെജിറ്റബിൾസ് നമുക്ക് കിട്ടുന്നത്, അൺഹെൽത്തിയുടെ വെജിറ്റബിൾസ് കിട്ടുന്നത്, പെട്ടെന്ന് ഉണ്ടാവാൻ വേണ്ടി വെജിറ്റബിൾസ് പലപ്പോഴും നമുക്ക് യൂറിയൊക്കെ ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുന്നത് നമുക്ക് വരുന്നുണ്ടെങ്കിൽ, ഇവിടെ നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ട് ഒരു പാചകം സാധ്യമാവുന്നതോടൊപ്പം തന്നെ നാളെ ഇത്തരം പച്ചക്കറികളും ഇത്തരം സാധനങ്ങളും ഉപയോഗിച്ച് നാളെ വരാൻ സാധ്യതയുള്ള ഒരുപാട് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും നമുക്കൊരു മോചനം ലഭിക്കുകയും കൂടെ ചെയ്യും നമുക്ക് ഈ ഒരു കറി കിറ്റ് ഉപയോഗിച്ചാൽ. ഓക്കെ, वही वेजिटेरियन बिरयानी या वेजिटेरियन पुलाव की अगर मैं बात करती हूँ, तो यहाँ से हमें 14% प्रोटीन मिल रहा है, कि बाहर के कहीं भी किसी भी और प्रोडक्ट से हमें इतना प्रोटीन कंटेंट नहीं मिलेगा. इवन हमारे जो राइस है वहां से हमें सिर्फ और सिर्फ कार्बोहाइड्रेट मिलता है, एक एनर्जी का बहुत अच्छा सोर्स है. तो हमें यहाँ गुड डॉट देता है वेजिटेरियन बिरयानी और पुलाव से 14% प्रोटीन, जो कि अगेन हमारी हेल्थ को, हमारे बच्चों की ग्रोथ को कहीं ना कहीं बढ़ाने में हमें मदद मिलता है. हमारे अगर मैं इसके हेल्थ बेनिफिट्स के अगर मैं बारे में बात करूं, तो कैंसर हमारे राइस हमारे कैंसर को रोकने में मदद करता है, कॉन्स्टिपेशन कब्ज की रोकथाम में मदद करता है, कैलेस्ट्रॉल फ्री है, और ऊर्जा का अगर एनर्जी की अगर मैं बात करूं तो एक बहुत अच्छा सोर्स है हमारा राइस. वही हमारे हार्ट हेल्थ को, हमारे हृदय को स्वस्थ बनाए रखता है, और अल्जाइमर की जो डिजीज है उसके भी रिस्क को कम करने में मदद करता है. तो ये हमारे सारे के सारे राइस के बेनिफिट्स हैं. നമുക്ക് നമ്മുടെ അടുത്ത് നമ്മുടെ വെജിറ്റേറിയൻ ബിരിയാണിയും വെജിറ്റേറിയൻ പുലാവിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഒരു പുലാവും ബിരിയാണിയും ഉണ്ടാക്കി എടുക്കാൻ റെഡി ആയിട്ട് നമുക്ക് ചെയ്യുന്ന നമ്മുടെ ഈ റെഡി ടു കുക്ക് ബിരിയാണിയും പുലാവും നമുക്ക് ഒരുപാട് ഒരുപാട് ഹെൽത്ത് ആയിട്ടുള്ള ബെനിഫിറ്റ് ചെയ്യാത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ സ്പൈസ് ആണെങ്കിലും ശരി, അരി ആണെങ്കിലും ശരി, അരിയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് വളരെ പ്രധാനമാണ് നമ്മുടെ അതിൻ്റെ റൈസ്. അരി ഒരുപാട് ആരോഗ്യ ബെനിഫിറ്റുകൾ നമുക്ക് അകത്ത് കിട്ടുന്നുണ്ട്. അരി ധാരാളം നമുക്ക് നല്ല ഊർജ്ജദായകമാണ്, ധാരാളം പ്രോട്ടീൻ, 14% 14 ഗ്രാമോളം പ്രോട്ടീൻ അത് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ധാരാളം എനർജി, നമുക്ക് ആവശ്യമുള്ള എനർജി നമുക്ക് അതിനകത്ത് ലഭിക്കുന്നുണ്ട്. നല്ല ധാരാളം ഡയറ്ററി ഫൈബർ ഉണ്ട്, നല്ല ദഹനത്തിന് ഏറ്റവും ഉത്തമമാണ് നമുക്ക് ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ്, പ്രത്യേകിച്ച് നമ്മുടെ അരിയെല്ലാം. വളരെ ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്കൊരു ഒരു പുലാവ് അല്ലെങ്കിൽ ബിരിയാണി ഉണ്ടാക്കാൻ നമുക്ക് നമ്മുടെ റെഡി ടു കുക്ക് ബിരിയാണി അല്ലെങ്കിൽ പുലാവ് കൊണ്ട് കഴിയും. കൊളസ്ട്രോൾ ഇല്ലാത്ത, കൊളസ്ട്രോൾ ഫ്രീ ആണ്, ഫൈബർ ധാരാളമുണ്ട്. നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടൊരു പാചകം വളരെ എളുപ്പത്തിൽ സാധ്യമാകുന്ന ഒരു പ്രോഡക്റ്റ് ആണ് നമ്മുടെ പുലാവും ബിരിയാണി. ഓക്കെ മാഡം,
वही हमारे गुड डॉट के अगर मैं टमाटो सूप्स की अगर मैं बात करती हूँ या फिर वेजी सूप्स की बात करती हूँ, तो इसके भी हमारे बहुत सारे बेनिफिट्स हैं। इवन हम लोग कितनी बार से ठंड में हम लोग प्रेफर करते हैं, बट हम इसे गर्मी में कितनी बार इसे ठंडा करके हम लोग यूज कर सकते हैं, तो हमारे सूप के लिए भी बहुत ज्यादा हमारे बेनिफिट्स हैं। अगर मैं हार्ट हेल्थ की बात करती हूँ तो हम अपने हार्ट हेल्थ को भी यहाँ से ना इम्प्रूव कर सकते हैं। और अक्सर पेट के अगर दर्द की बात करें, अगर हम लोगों को चबाने में हमें बाइट करने में अगर दिक्कत हो रही है, तो हम लोगों को डॉक्टर कितनी बार रिकमेंड करता है कि आप लाइट फूड के ऊपर जाइए, आप लाइट फूड लीजिए, तो हम लोग उस सूप को प्रेफर कर सकते हैं। इवन बच्चों की बढ़ती ग्रोथ के लिए बहुत ज्यादा है प्रोटीन और ना फाइबर, मिनरल्स, सारे के सारे कंटेंट्स बहुत इंपॉर्टेंट है। तो ये सूप, इस हमारे गुड डॉट के सूप से भी आपको ये सारे के सारे फायदे, ये सारे के सारे हेल्दी इंग्रेडिएंट्स आपको यहाँ से मिल रहे हैं, तो हम लोग ये सारा फायदा उठा सकते हैं। और इसके अंदर रिच फाइबर भी हमें यहाँ से मिलता है। इवन हम अपने वेजिटेबल सूप्स को हम लोग एज ए डाइटिशियन, मैं भी कितनी बार रिकमेंड करती हूँ कि अगर आपको अपना वेट लॉस करना है, अगर आपको डाइटिंग करनी है, तो हम लोग डाइटिंग के लिए हम अपने सूप प्रेफर कर सकते हैं, क्योंकि यहाँ पे प्रोटीन, मिनरल्स, विटामिन और सारे के सारे न्यूट्रिएंट्स जो है वो यहाँ से हमें बहुत अच्छी मात्रा में मिल रहा है। और हम अपने वेट को भी यहाँ से वेट लॉस भी हम लोग कर सकते हैं, तो बॉडी को कहीं से भी कहीं तक वीकनेस नहीं मिलेगी, क्योंकि सारे के सारे मिनरल्स हमें मिल रहे हैं और हमारा वेट लॉस भी हो जाएगा। वहीं हमारी सूप है जो उसके अंदर बहुत सारे ऐसे इंग्रीडियंट्स मिले हुए हैं जो हमारी बॉडी के इम्यून सिस्टम को भी बढ़ावा देता है। इवन हमें एक रिपोर्ट के हिसाब से सूप को अगर हम लोग यूज करते हैं, सूप अगर हम लोग लेते हैं अपने खाने में, तो ब्रेस्ट कैंसर के भी जो रिस्क है उनके उसको रिस्क को कहीं ना कहीं कम करता है। और अगर आपको कोल्ड फीवर अगर कुछ भी है, कोई भी प्रॉब्लम है, तो उसकी रिस्क को भी कम करता है सूप। और वेजिटेबल सूप हमें बहुत अच्छा हमें फायदा पहुंचाता है। तो ये हमारे सारे के सारे सूप के बेनिफिट सर। ഓക്കെ നമുക്ക് നമ്മുടെ സൂപ്പുകൾ, നമ്മുടെ ടൊമാറ്റോ സൂപ്പുണ്ട്, വെജി സൂപ്പുണ്ട്, രണ്ട് സൂപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ടേസ്റ്റിയാണ് നമ്മുടെ സൂപ്പ്. അതോടൊപ്പം തന്നെ പോഷക സമൃദ്ധവുമാണ് സൂപ്പ്. നമുക്ക് വളരെ ഹാർട്ട് കാർഡിയക് പ്രശ്നങ്ങൾ, ഹൃദയ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല ബെനിഫിറ്റാണ് നമ്മുടെ സൂപ്പ് കഴിക്കുന്നത്. അപ്പം ധാരാളം ഫൈബറിലുള്ളത് തന്നെ നമുക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഒന്നും വരില്ല. അതോടൊപ്പം നമുക്ക് വെയിറ്റ് മാനേജ്മെന്റ്, നമുക്ക് വല്ലാതെ ഒരു ഡയറ്റീഷ്യൻ നിലവിലേക്ക് എനിക്ക് ഞാൻ തന്നെ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ധാരാളം തടി കുറയ്ക്കേണ്ട ആൾക്കാർക്ക്, വെയിറ്റ് മാനേജ്മെന്റ് ആൾക്കാർ, അവർ ഡയറ്റ് അല്ലെങ്കിൽ ഭക്ഷണം കുറയ്ക്കുക, ഡയറ്റ് എടുക്കുക എന്ന് പറയുന്ന സമയത്ത് അവർക്ക് ശരീരത്തിൽ പോഷകങ്ങൾ വല്ലാതെ കുറയുന്ന ഒരു അവസ്ഥ കാണാറുണ്ട്. അപ്പം നമുക്ക് സൂപ്പ് നിർദ്ദേശിക്കാറുണ്ട്. നമുക്ക് ഇതിനകത്ത് ധാരാളം നമുക്ക് വേണ്ട, ശരീരത്തിൽ വേണ്ട പോഷകങ്ങൾ, വൈറ്റമിൻസും മിനറൽസും ഉണ്ട് നമുക്ക്. അതോടൊപ്പം തന്നെ പിന്നെ ഫൈബറും ഉണ്ട് ധാരാളം. അതുകൊണ്ട് തന്നെ ക്ഷീണം ബാധിക്കില്ല. നമ്മൾ ഭക്ഷണം കുറയ്ക്കുക, സൂപ്പാക്കി കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം ബാധിക്കില്ല. വെയിറ്റ് മാനേജ് ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. എങ്ങനെ ഏത് ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഉപയോഗിക്കാവുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ രണ്ട് സൂപ്പുകളും. നമ്മുടെ ടൊമാറ്റോ സൂപ്പാണെങ്കിലും ശരി, വെജിറ്റബിൾ സൂപ്പാണെങ്കിലും ശരി. ഓക്കെ മാഡം. वही हमारा नेक्स्ट जो प्रोडक्ट है गुड डॉट नूडल्स के बारे में हम लोग बात करेंगे. तो गुड डॉट नूडल्स हम लोगों ने इसके पीछे हम लोगों ने जो इसका डिजाइनिंग है कि कैसे गुड डॉट नूडल हम लोगों ने डिजाइन किया, क्योंकि हमारे बच्चों का कहीं ना कहीं बहुत ज्यादा फेवरेट है नूडल्स, है ना. तो आए दिन जो मार्केट में अवेलेबल है नूडल्स, वो हमारे बच्चों के हेल्थ को कहीं ना कहीं नुकसान पहुंचा रहा है. आप लोगों ने बहुत सारे उसके आर्टिकल्स, आप लोगों ने उसे न्यूज में भी देखा होगा. अच्छी अच्छी ब्रांड्स भी कहीं ना कहीं हमारे बच्चों की हेल्थ को खराब कर रहा है. तो उन्हीं सभी चीजों को देखते हुए गुड डॉट नूडल यहाँ पे बहुत अच्छे हेल्दी रिच इंग्रीडियंट्स के साथ साथ में हमें यहाँ से हाई प्रोटीन मिल रहा है, हाई डाइट्री फाइबर मिल रहा है, और इंस्टेंट नूडल है. प्लस इसके अंदर डिलीशियस इंडो मसाला फ्लेवर यूज किया है, जो हमारे बच्चों की अगेन हमारी हेल्थ को प्रमोट करता है. अगर हम भी इसको कहीं ना कहीं बच्चों के साथ साथ में हमारे हमारा भी कहीं ना कहीं ये फेवरेट हो चुका है, तो और इसके अंदर जो मसाले हमारी हेल्थ के को भी कहीं ना कहीं प्रमोट कर रहा है. प्लस इसके अंदर 13.6 प्रोटीन हमें यहाँ से मिल रहा है, तो हमारी अगेन बच्चों और उसके साथ साथ में हमें भी एक बेहतर हमें एनर्जी मिल रही है. प्लस हमारा जो एक रेगुलर बेसिस पे बॉडी का जो नियमित जो शारीरिक विकास होता है, फिजिकल डेवलपमेंट होता है, वो भी हमें यहाँ से मिल रहा है सर. നമുക്ക് ഗുഡ് ഡോട്ടിന് നൂഡിൽസിനെ പറ്റി നോക്കാം. നൂഡിൽസിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും അധികം കുട്ടികളൊക്കെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ഇൻസ്റ്റന്റ് ആയിട്ടുള്ള പല ഭക്ഷണമാണ് നമ്മുടെ നൂഡിൽസ്. പക്ഷെ നമുക്ക് പലപ്പോഴും നമുക്ക് നൂഡിൽസിനെ പറ്റി പറയുന്ന സമയത്ത് മാതാപിതാക്കൾക്ക് ആശങ്കയാണ്. കാരണം നൂഡിൽസ് പല പല പ്രശ്നങ്ങൾ നമുക്കറിയാം, നൂഡിൽസ് കഴിച്ചാണ്ടാകുന്ന പല ആരോഗ്യവശങ്ങൾ നമുക്കറിയാം. പക്ഷെ കുട്ടികൾക്ക് അത് ഇഷ്ടമാണ്, കഴിക്കാൻ ഇഷ്ടമാണ്. ഇവിടെയാണ് നമുക്ക് ഒരുപാട് നമ്മുടെ ഗുഡ് ഡോട്ട്, ഈ നമ്മുടെ ഗുഡ് ഡോട്ട് നൂഡിൽസിന്റെ റിസർച്ച് നടത്തിയിരിക്കുന്നത്, ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ദോഷകരമായിട്ടുള്ള ഘടകങ്ങളെല്ലാം മാറ്റി നിർത്തി നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഘടകങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയാണ് നമ്മുടെ ഗുഡ് ഡോട്ടിന്റെ നൂഡിൽസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ധാരാളം ഫൈബർ ഉണ്ട്, അവിടെ തന്നെ ഡയറ്ററി ഫൈബർ ധാരാളമുണ്ട്.
നമുക്ക് പെട്ടെന്നുണ്ടാക്കാമെന്നാണ്. ഇതിന്റെ മസാല ഇൻഡോ മസാല കുട്ടികൾക്കും അതോടൊപ്പം തന്നെ മുതിർന്നവർക്കും യാതൊരു ഹാനി ഉണ്ടാക്കാത്ത രീതിയിലാണ് മസാല ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് 13.6 ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നുണ്ട് തന്നെ പ്രോട്ടീൻ്റെ ആവശ്യകത നിറവേറ്റുന്നുണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രോട്ടീൻ്റെ ആവശ്യകത ഏറ്റവും അധികം ആവശ്യമാണ് കുട്ടികൾക്ക് മുതിർന്നവരെ അപേക്ഷിച്ചിട്ട്. പക്ഷേ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കുട്ടികൾ കഴിക്കാൻ പലപ്പോഴും തയ്യാറാവുന്നില്ല. നൂഡിൽസ് കഴിക്കുന്ന അവർക്ക് ഇഷ്ടമാണ്, നമുക്കും ഇഷ്ടമാണ് നൂഡിൽസ് കഴിക്കാൻ. അതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാവുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള നൂഡിൽസാണ് നമ്മുടെ ഗുഡ്ഡോട്ടിൻ്റെ നൂഡിൽസ്. ഓക്കെ, वही दुनिया में सबसे हेल्दी नूडल्स है क्योंकि इसके अंदर हेल्दी इंग्रेडिएंट्स हमें ऐड हमने लोगों ने गुड डॉट ने ऐड किए हैं. इसके ऊपर वैक्स की कोटिंग नहीं है. और बाहर के अगर मैं नूडल्स की बात करती हूँ तो वहां पे हमें बहुत सारे अनहेल्दी इंग्रेडिएंट्स आपको मिलते हैं. अलग अलग तरह के इंग्रेडिएंट्स जो गुड डॉट ने ऐड किए हैं वो उसके ऊपर नहीं यूज किए गए हैं. आपको इसके ऊपर वैक्स की कोटिंग के साथ साथ में नूडल्स को डीप फ्राई किया गया है. तो ये सारी की सारी और प्लस अगर मैं हाइजीन की अगर मैं बात करती हूँ तो सारा का सारा हाइजीन भी हमें यहाँ से गुड डॉट के नूडल्स से हमें मिलता है. कोई ह्यूमन टच नहीं है. इसकी पैकेजिंग के अंदर हम लोगों ने स्टरलाइजेशन मेथड प्लस ना वैक्यूम पैकेजिंग इसमें की गई है. कोई ह्यूमन टच नहीं है इसको मिलता है. तो दुनिया में सबसे हेल्दी नूडल्स है. और कहीं ना कहीं हम अपने नूडल्स, क्योंकि अगर नूडल्स की अगर मैं बात करती हूँ तो हमारा नूडल्स है ना डेमोग्राफिकली है ना कहीं ना कहीं हर एक स्टेट में हर एक इंसान बहुत यूज करता है. तो हम लोग यहाँ से साथ में अपने बिजनेस को हम लोग प्रमोट कर सकते हैं क्योंकि बच्चों के साथ साथ में हमारे बड़े बूढ़ों का भी कहीं ना कहीं हमारे ओल्ड एज पीपल हमारे हर एक एज के पीपल इसे यूज कर सकते हैं यूज करते हैं. तो हम लोग इसको एज ए बिजनेस हम अपने बिजनेसमैन को चेंज कर सकते हैं. हम अपने ड्रीम्स को भी यहाँ से कंट्रोल कर सकते हैं. तो ये सबसे हेल्दी होने के साथ साथ में हमारे बिजनेस पर्सपेक्टिव भी बहुत हेल्पफुल है सर. ഓക്കെ, നൂഡിൽസ് നമ്മുടെ ഗുഡ്ഡോട്ടിന്റെ നൂഡിൽസിനെ പറ്റി പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള നൂഡിൽസ് എന്ന് വെച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം ഗുഡ്ഡോട്ടിന്റെ നൂഡിൽസ് ആണ്. കാരണം അതിലെ ഇൻഗ്രീഡിയൻസ് വലുതും അങ്ങനെയാണ്. നമുക്ക് പിന്നെ വാക്സിന്റെ കോട്ടിങ് ഇല്ല നമ്മുടെ നൂഡിൽസിനകത്ത്. മാർക്കറ്റിൽ വന്ന പല നൂഡിൽസിനകത്തും അതിനകത്തുള്ള ഘടകങ്ങൾ ഇൻഗ്രീഡിയൻസ് നമുക്ക് ആരോഗ്യത്തിന് ഒരുപാട് ദോഷം ഉണ്ടാക്കുന്ന ഘടകങ്ങളാണ്. അതോടൊപ്പം തന്നെ പലതിലും വാക്സിൻ കോട്ടിംഗ് എല്ലാം ഉൾപ്പെടെ പല പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ നൂഡിൽസിൽ യാതൊരു ദോഷകരമായിട്ടുള്ള നമ്മുടെ നൂഡിൽസിൽ ആർസിം ഗുഡ്ഡോട്ട് നൂഡിൽസിനകത്തുള്ള പല ഇൻഗ്രീഡിയൻസിലും ഇൻഗ്രീഡിയൻസും മാർക്കറ്റിൽ കിട്ടുന്ന പല നൂഡിൽസിലും ഇല്ല. കാരണം അത് അൺഹെൽത്തി ആണ്. നമ്മുടെ ഹെൽത്തി ഇൻഗ്രീഡിയൻസ് മാത്രം അടങ്ങിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ടേസ്റ്റി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. നമ്മുടെ പിന്നെ മനുഷ്യ സ്പർശമേൽക്കാതെ മനുഷ്യന്റെ സ്പർശമേൽക്കാത്ത രീതിയിൽ മനുഷ്യൻ്റെ പാക്കിംഗ് വന്നിരിക്കുന്നത്. ഇതിന്റെ ടെക്നോളജി അങ്ങനെയാണ്, മനുഷ്യന്റെ സ്പർശമേൽക്കാതെ വാക്വം പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഫ്രഷ് ആയിട്ടിരിക്കുന്ന എപ്പോഴും നമുക്കത് ഫ്രഷ് ആയിട്ടിരിക്കും. അതിന്റെ പാക്കിംഗ് ആണെങ്കിലും അതിന്റെ മസാല ആണെങ്കിലും എല്ലാം നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ദോഷകരമായിട്ടുള്ള യാതൊരു ഘടകങ്ങളും ഇല്ല. അതേസമയം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ അതിനകത്ത് ചേർത്തുണ്ട്. ലോകത്തിലെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള നൂഡിൽസ് നമുക്ക് നിസ്സംശയം പറയാം നമ്മുടെ ഗുഡ്ഡോട്ടിന്റെ നൂഡിൽസ്. ഓക്കെ മാഡം, वही अगर मैं दूसरे नूडल्स की अगर मैं बात करती हूँ तो वहां से हमें बहुत ही कम प्रोटीन हमें मिलता है. जो अदर जो रिस्पेक्टेड ना जो कंपनीज हैं वहां से 9.0 ग्राम हमें प्रोटीन मिलता है, 9.2 ग्राम प्रोटीन मिल रहा है, 10.16 ग्राम हमें प्रोटीन मिल रहा है. बट वहीं अगर मैं गुड डॉट नूडल्स की अगर मैं बात करती हूँ तो 13.5 ग्राम हमें यहाँ से हमें प्रोटीन कंटेंट अपने नूडल्स से मिल रहा है. और उसी के साथ अगर डाइट्री फाइबर की भी अगर मैं बात करूँ तो हमें दूसरी जो कंपनीज है वहां से 4.2 ग्राम हमें वहां से और किन्नी किन्नी से तो हमें वहां से फाइबर ही नहीं मिल रहा है. बट यहाँ से अगेन गुड डॉट नूडल से 7.62 इतना हाईएस्ट अमाउंट में हमें यहाँ से डाइट्री फाइबर मिल रहा है जो हमारे अगेन हमारे गट हेल्थ के लिए हमारे डाइजेस्टिव सिस्टम के लिए बहुत इंपॉर्टेंट है सर. നമുക്ക് ഗുഡ് ഡോട്ട് നൂഡിൽസിനെ നമുക്ക് താരതമ്യം ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റിലെ ലീഡിംഗ് ആയിട്ട് നമ്മളൊക്കെ വാങ്ങിക്കുന്ന പല നൂഡിൽസ് ആയിട്ട് നമ്മൾ താരതമ്യം ചെയ്തുകഴിഞ്ഞാൽ പ്രോട്ടീൻ്റെ കണ്ടൽ നോക്കിയാൽ ഏറ്റവും നല്ല പ്രോട്ടീൻ കണ്ടൻ്റ് ഉള്ളത് നമ്മുടെ ഗുഡ് ഡോട്ട് നൂഡിൽസാണ്. മാർക്കറ്റിലെ പല നൂഡിൽസുകളും 9 ഗ്രാം മുതൽ 10.16 ഗ്രാം വരെ ആണെങ്കിൽ നമുക്ക് 13.5 ഗ്രാം വരെ നമുക്ക് പ്രോട്ടീൻ നമ്മുടെ ഗുഡ് ഡോട്ട് നൂഡിൽസ് അടങ്ങിയിരിക്കുന്നുണ്ട്. മാർക്കറ്റിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള പ്രോട്ടീൻ വെച്ചിട്ട് അവിടെ ഡയറ്ററി ഫൈബറിൻ്റെ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഡയറ്ററി ഫൈബറേ ഇല്ല ചില ബ്രാൻഡുകളിൽ. അത് വളരെ ചുരുങ്ങിയ അളവിൽ മാത്രമേ ഒരു 5 ഗ്രാം 4 ഗ്രാം ഒക്കെ അടങ്ങി ഫൈബറേ മറ്റുള്ള അടങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് 7.62 ഗ്രാം ഡയറ്ററി ഫൈബർ നമുക്ക് നമ്മുടെ ഡോട്ട് നൂഡിൽസ് അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ നമുക്ക് ഫൈബറും വളരെ എസൻഷ്യൽ നമ്മൾ മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. ദഹനത്തിനൊക്കെ ഏറ്റവും അത്യാവശ്യമാണ് ഡയറ്ററി ഫൈബർ. ഇതിൻ്റെ രണ്ടിൻ്റെ സാന്നിധ്യമാണ് നമുക്ക് ഏറ്റവും അധികം ഹെൽത്തി ആയിട്ട്. അതായത് മറ്റേത് നൂഡിൽസിനോട് കമ്പയർ ചെയ്യുന്നാലും പ്രോട്ടീനും ഡയറ്ററി ഫൈബറും ഏറ്റവും അധികം ഉള്ളത് ഗുഡ് ഡോട്ട് നൂഡിൽസ് ആണ്. ഓക്കെ മാഡം,
वहीं अगर गुड डॉट नूडल की बात करते तो हाई इन हाइड्रोजन प्रोटीन है, जो हमारी डेली की जो रिक्वायरमेंट है प्रोटीन की, वो हमारे बच्चों के अंदर ग्रोइंग एज के अंदर मदद कर रहा है, तो हम अपनी रिक्वायरमेंट को यहाँ से फुलफिल कर सकते हैं। तो अगर मैं 7 साल से कम बच्चों की अगर बात करती हूँ, तो पूरे दिन भर में आप इसे 2 पैकेट अपने बच्चों को दे सकते हैं, और 7 साल से बड़े बच्चों की अगर मैं बात करूँ तो 4 पैकेट पूरे दिन भर में हमने दे सकते हैं, क्योंकि इसके अंदर रिच इंग्रीडियंट्स है। तो हमारे कितने बार पेरेंट्स की ना ये बहुत बड़ी है ना हम लोगों के लिए प्रॉब्लम रहती है, हमारे बच्चे प्रॉपर ढंग से रोटी सब्जी नहीं खा पाते हैं, प्रॉपर है ना खाना नहीं खाते हैं, फूड नहीं लेते हैं, तो यहाँ पे उस प्रॉब्लम को भी गुड डॉट ने सॉल्व कर दिया है, क्योंकि इसके अंदर हेल्दी जो इंग्रेडिएंट्स है वहां से आपको व्हीट फ्लावर हो गया है, ओट्स है, सोया है, ये सारे के सारे हेल्दी इंग्रेडिएंट्स हमें अपने गुड डॉट के गुड डॉट नूडल्स से हमें मिल रहा है। तो हम अब बच्चों को अपने पीछे खाना लेके हमें भागने की जरूरत नहीं है, अगर वो इच्छा अपनी इच्छा से बोलते हैं कि नहीं हमें नूडल्स खाने, तो आप अपने गुड डॉट के नूडल्स उनको दे सकते हैं, जहां से उनकी प्रोटीन और फाइबर की रिक्वायरमेंट भी फुलफिल हो जाएगी और अपने खाने की जो रिक्वायरमेंट है, भोजन की जो रिक्वायरमेंट है, वो भी फुलफिल हो जाएगी। सर ഗുഡ് ഡോട്ട് നൂഡിൽസിനെ പറ്റി പറഞ്ഞാൽ നമുക്ക് നമുക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് കുട്ടികളുടെ പിന്നാലെ ഭക്ഷണമായിട്ട് ഓടുന്ന അമ്മമാരുടെ രൂപം. കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ വളരെ വിമുഖത കാണിക്കുന്ന ആൾക്കാരാണ്. കുട്ടികൾക്ക് പലപ്പോഴും കളറും ടേസ്റ്റുമുള്ള ഭക്ഷണമാണ് ഏറ്റവും അധികം ഇഷ്ടം. അവിടെ നമുക്ക് ഉറക്കേണ്ട പോഷകങ്ങൾ നഷ്ടപ്പെടുന്നു, ശരിയായ പോഷകം കിട്ടുന്നില്ല, അതും ദോഷകരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ശരീരത്തിൽ ചെല്ലുന്നുണ്ട്. അപ്പോൾ പക്ഷേ കുട്ടികൾക്ക് നൂഡിൽസ് കഴിക്കുന്ന ഇഷ്ടമാണ്, അവിടെയാണ് നമുക്ക് ഇതിന്റെ പ്രാധാന്യം. പക്ഷെ നമ്മൾ മാർക്കറ്റിൽ നൂഡിൽസ് വാങ്ങിച്ച് കഴിക്കുമ്പോൾ അത് കുട്ടികൾക്ക് ദോഷകരമായിട്ടാണ് ഭവിക്കുന്നതെങ്കിൽ, ഇവിടെ നമുക്ക് കുട്ടിക്ക് ആവശ്യമുള്ള സമ്പൂർണ്ണ പോഷക നൂഡിൽസ് ഇവിടെ കിട്ടാം. പ്രത്യേകിച്ച് നമുക്ക് പ്രോട്ടീൻ, വളരുന്ന പ്രായത്തിൽ പ്രോട്ടീൻ വളരെ അത്യാവശ്യമാണ്. ഒരു കുട്ടിക്ക് ആവശ്യമുള്ള, ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള, 7 വയസ്സിന് താഴെ പിള്ളേ കുട്ടികൾ ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള പ്രോട്ടീന്റെ ആവശ്യകത നിറവേറ്റാൻ 2 പാക്കറ്റ് നൂഡിൽസ് കഴിച്ചാൽ മാത്രം മതി. 2 പാക്കറ്റ് നൂഡിൽസ് കഴിക്കുന്നവരുടെ കുട്ടിക്ക് ആ ദിവസത്തേക്ക് ആവശ്യം പ്രോട്ടീന്റെ ആവശ്യകത മുഴുവൻ നിറവേറ്റാൻ കഴിയും. 7 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്കാണെങ്കിൽ 4 പാക്കറ്റ് നൂഡിൽസ് ഒരു ദിവസം കഴിച്ചാൽ ആ കുട്ടിക്ക് ആവശ്യമുള്ള, ആ പ്രായത്തിൽ ആവശ്യമുള്ള പ്രോട്ടീന്റെ ആവശ്യകത മുഴുവൻ നിറവേറ്റപ്പെടും. അതോടൊപ്പം തന്നെ ധാരാളം ഡയറ്ററി ഫൈബർ ഉണ്ട്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ വരില്ല, അതോടൊപ്പം തന്നെ ഭാവിയിൽ പ്രശ്നങ്ങളൊന്നും വരില്ല. ഹാനികരമായിട്ട് ഒരു കാര്യങ്ങളും ഇതിനകത്ത് ഇറങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ കുട്ടിക്ക് ഹെൽത്തിയാണ്. അതോടൊപ്പം തന്നെ കുട്ടി ടേസ്റ്റിയിൽ കഴിക്കും. കുട്ടിയുടെ പിന്നാലെ ഭക്ഷണത്തിന് കഴിപ്പിക്കാൻ വേണ്ടി ഓടി നടന്ന് കഷ്ടപ്പെടുന്ന മാതാ അമ്മമാരെ സംബന്ധിച്ചോളം നമുക്ക് നൂഡിൽസ് അവർക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. ഏത് സമയത്ത് നൂഡിൽസ് കഴിക്കാൻ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് അവരുടെ പോഷക ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുകയും ചെയ്യും. അവർ കഴിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് നൂഡിൽസ് വളരെ സന്തോഷത്തോടെ കൊടുക്കുകയും ചെയ്യും. അവർക്ക് നല്ലൊരു നല്ലൊരു ഭാവി, നല്ലൊരു രീതിയിൽ അവർക്ക് വളർച്ച ഉണ്ടാകുന്നിട്ട് നമുക്ക് ഏറ്റവും അധികം മുന്നോട്ടിന്റെ നൂഡിൽസ് അവരെ സഹായിക്കേണ്ടി. ഓക്കെ. वही अगर एसटीपीडी एनालिसिस की अगर मैं बात करती हूँ अपने गुड डॉट नूडल्स की, तो है ना एसटीपीडी एक है ना मार्केट को रिसर्च करने का, मार्केट को स्टडी करने का एक मेथड, एक एनालिसिस है. तो जहाँ पे इसका मतलब सेगमेंटेशन, पीस टारगेटिंग एंड पीस पोजिशनिंग एंड डी इज डिफरेंशिएशन. तो यहाँ पे हम लोग स्टेप बाय स्टेप है ना इस प्रोसेस को हम लोग समझेंगे कि कैसे हम लोग अपने मार्केट को, यहाँ पे लोगों को हम लोग कवर कर सकते हैं, हम लोगों को रीच कर सकते हैं. तो सबसे पहले हमारा आता है सेगमेंटेशन. तो सेगमेंटेशन के अंदर हम अपने नूडल्स की कौन कौन लेना पसंद करता है, कौन कौन प्रेफर करता है, तो उसके हिसाब से हम अपने उस मार्केट को डिवाइड करते हैं, उस भाग हम लोग खंडों के अंदर, भाग के अंदर इसको डिवाइड करते हैं. तो सेगमेंटेशन के अंदर हम अपने नूडल्स के हिसाब से एज ग्रुप को हम लोग यहाँ पर डिवाइड कर रहे हैं, लाइफ स्टाइल वालों को डिवाइड कर रहे हैं, प्लस हमारे डेमोग्राफिक. तो 3 सेगमेंट के अंदर हम अपने गुड डॉट नूडल के मार्केट को डिवाइड कर रहे हैं. तो यहाँ से फिर हमारा सेकंड प्रोसेस है ना स्टार्ट हो जाएगा हमारा टारगेटिंग. सर എസ്ടിപിഡി അനാലിസിസ് എന്നുള്ള അനാലിസിസ് വഴി നമുക്ക് നോക്കുകയാണെങ്കിൽ സെഗ്മെന്റേഷൻ, ടാർഗറ്റിംഗ്, പൊസിഷനിങ് ഡിഫറൻസിയേഷൻ ഈ രീതിയിലാണ് നമുക്ക് ഇതിനെ അനാലിസ് ചെയ്യുന്നത്. ഈ അനാലിസിസ് വഴി നോക്കുകയാണെങ്കിൽ നമുക്ക് ഗുഡ് ഡോട്ടിന്റെ അനാലിസിലേക്ക് നമുക്ക് കടന്നാൽ നമുക്ക് 3 ഏജ് ഗ്രൂപ്പിനെ 3 തിരിച്ച് ഏജ് ഗ്രൂപ്പ്, അതോടൊപ്പം തന്നെ വിവിധ ഭാഗങ്ങൾ, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് നോക്കാം, അതോടെ ജീവിതശൈലി, വിവിധ ലൈഫ് സ്റ്റൈൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം നമുക്ക് ഈ ഒരു അനാലിസിൽ ഏറ്റവും നല്ല സ്കോർ കാണിക്കുന്ന നമ്മുടെ ഗുഡ് ഡോട്ടിന്റെ നൂഡിൽസ് ആണ്. ओके मैडम, वही हमारा जो टारगेटिंग है कि हम लोग किन किन लोगों को अपने नूडल्स के द्वारा ना हम लोग टारगेट कर सकते हैं. तो हमारे बच्चे हो गए हैं ना, बच्चों का बहुत ज्यादा फेवरेट है, वो कितनी बार खाने में आनाकानी करते हैं तो नूडल्स वो बहुत अच्छे से खा लेते हैं. जो हेल्थ कॉन्शियस लोग है वो ऐसा प्रोडक्ट चाहते हैं कि जहां से उनकी हेल्थ है जो प्रमोट हो, अच्छे इंग्रीडियंट्स उन्हें मिले. तो हेल्थ कॉन्शियस लोगों को हम लोग यहाँ पे रीच कर सकते हैं, अपने टीनेजर्स को हम लोग यहाँ पे रीच कर सकते हैं. ओल्ड पीपल की अगर मैं बात करूँ तो उनको अपने खाने में बनाने में, कुकिंग करने में बहुत ज्यादा डिफिकल्टी है ना फेस करनी पड़ती है. तो हम यहाँ पे अपने ओल्ड एज पीपल को भी अपने गुड नूडल्स के हम लोग यहाँ पे टारगेट कर सकते हैं. हमारे जो वर्किंग वुमेन्स है, क्योंकि आते ही है ना उन्हें बहुत सारी अच्छी एनर्जी चाहिए होती है, वो भूख भी कितनी बार लग रही होती है, तो अपने वर्किंग वुमेन्स को भी, क्योंकि इनके पास में टाइम भी नहीं है, तो वर्किंग वुमेन्स को हम लोग यहाँ पे टारगेट कर सकते हैं. और उसी के साथ में हम अपने यूथ को, क्योंकि आए दिन वो अपने जंक फूड की तरफ फोकस हो रहे हैं, आए दिन अनहेल्दी फूड्स वो लोग प्रेफर करते हैं, तो हेल्दी
उन्हें अपने आप को हेल्दी रखने के साथ साथ में अपने जंक फूड की तरफ भी अगर हम लोग ना हटाएं और अपने गुड डॉट नूडल की तरफ हम लोग फोकस करके उन्हें भी टारगेट कर सकते हैं सर। ടാർഗറ്റ് ആൾക്കാരെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾ തീർച്ചയായിട്ടും നമുക്ക് കുട്ടികളുടെ ഭക്ഷണ ആവശ്യങ്ങൾ നമുക്ക് നിറവേറ്റേണ്ടതുണ്ട്, കുട്ടികൾക്ക് ശരിയായ പോഷകം ലഭ്യമാക്കേണ്ടതുണ്ട്, പക്ഷെ കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ തയ്യാറാവുന്നില്ല. ഇവിടെ നമുക്ക് കുട്ടികൾക്ക് നമുക്ക് നൂഡിൽസ് ഗുഡ് ഡോട്ട് നൂഡിൽസ് പ്രിഫർ ചെയ്യാൻ കഴിയും. കാരണം കുട്ടികളുടെ ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്, കുട്ടികൾക്ക് ഭക്ഷണ ആവശ്യം നിറവേറ്റുകയും ചെയ്യും, കുട്ടികൾക്ക് വേണ്ട പ്രോട്ടീൻ കിട്ടുകയും ചെയ്യും. ഏത് രീതിയിൽ കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഏറ്റവും ഉള്ളതാണ്. അവർക്ക് തന്നെ പ്രായമുള്ള ആൾക്കാർ ഓൾഡ് പീപ്പിൾസ് അവർക്ക് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്, ഡിഫിക്കൽട്ടാണ്. ഒറ്റയ്ക്കാണെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്നതിന് പ്രയാസമാണ്. അവർക്ക് ഗുഡ് ഡോട്ട് നൂഡിൽസ് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. പക്ഷേ സാധാരണ നൂഡിൽസ് അവർക്ക് കഴിക്കാൻ പ്രയാസമാണ്. കാരണത്തിൽ ഡയറ്ററി ഫൈബർ ഇല്ല, മറ്റു ആരോഗ്യ പ്രശ്നം ഉണ്ടാകാൻ സാധ്യത ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഗുഡ് ഡോട്ട് നൂഡിൽസ് വളരെ ഹെൽത്തി ആയിട്ട് അവർക്ക് ഉപയോഗിക്കുകയും ചെയ്യും. അവരുടെ അവരുടെ പോഷക പ്രായമുള്ള അവസ്ഥയിൽ അവരുടെ പോഷക ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയും. അതുപോലെ ഹെൽത്ത് കോൺഷ്യസ് ആയുള്ള ആൾക്കാർ, ആരോഗ്യത്തെ വളരെ ശ്രദ്ധിക്കുന്ന ആൾക്കാരുണ്ട്, അവർ ഭക്ഷണം വളരെ ശ്രദ്ധിച്ച് കഴിക്കുള്ളൂ, അവരുടെ പോഷകാവശ്യങ്ങൾ നോക്കിയിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ, അവർക്ക് നമുക്ക് ഗുഡ് ഡോട്ട് നൂഡിൽസ് നോക്കി വളരെ സന്തോഷത്തോടെ നമുക്ക് റെക്കോർഡ് ചെയ്യാം. കാരണം അവരുടെ ആ ഒരു മെന്റാലിറ്റിക്ക് ചേർന്ന ഉൽപ്പന്നമാണ് നമ്മുടെ നൂഡിൽസ്. അതുപോലെ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ, ജോലിക്ക് പോകുന്ന സ്ത്രീകളെ സംബന്ധിച്ചോളം വളരെ പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കണം, തിരിച്ചു വന്നാലും പെട്ടെന്ന് കഴിക്കാൻ കഴിയണം, അവർക്ക് സമയം വളരെ പരിമിതമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഒരു അനുഗ്രഹമാണ് നമ്മുടെ നൂഡിൽസ്. അപ്പോൾ ടീനേജേഴ്സ് വളരെ പിന്നെ ചെറുപ്പം ടീനേജ് പ്രായത്തിലുള്ള കൗമാരപ്രായത്തിലുള്ള ആളുകളെ സംബന്ധിച്ചോളം അവർക്ക് ഭക്ഷണ ആവശ്യങ്ങൾ കൂടുതലാണ്, പോഷക ആവശ്യങ്ങൾ കൂടുതലാണ്. പക്ഷേ അവർക്ക് ജങ്ക് ഫുഡിലേക്ക് പോകാനുള്ള ടെൻഡൻസിയാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അവർക്ക് അതിനേക്കാളും നല്ലതായിട്ട് നമുക്ക് നൂഡിൽസ് കൊടുക്കാം, അവരുടെ ഭക്ഷണ ആവശ്യങ്ങൾ കഴിക്കാം, അവർ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ യുവാക്കളെ, യുവജനങ്ങളെ അവരെ സംബന്ധിച്ചോളം ഇത് തന്നെയാണ് അവസ്ഥ. അവർക്കും കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ അതിൻ്റെ ദോഷം ഉപയോഗിച്ചിട്ട് കഴിക്കാത്തത്. അവർക്ക് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവർക്ക് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും അതോടൊപ്പം തന്നെ ജങ്ക് ഫുഡിലേക്കുള്ള അവരുടെ ആ ഒരു യാത്ര ഒഴിവാക്കാനും അതോടൊപ്പം തന്നെ ഭാവിയിൽ വരാനും സാധ്യതയുള്ള മറ്റു പ്രശ്നങ്ങൾ ഒഴിവാക്കാനും നമുക്ക് ഗുഡ് ഡോട്ട് നൂഡിൽസ് റെക്കമെൻഡ് ചെയ്തത് കഴിയും. ഓക്കെ മാഡം. वहीं अगर मैं पोजीशनिंग की अगर मैं बात करती हूँ, तो जब भी हमें भूख लगती है तो हम लोगों के दिमाग में एकदम बहुत सारे क्वेश्चन आते हैं, क्या खाए क्या खाए. तो यही गुड डॉट नूडल हम लोग बना के यूज करके ले सकते हैं, जो कि इजी टू कुक है, गुड टू ईट है, इंस्टेंट नूडल है, जस्ट 2 मिनट्स में आप लोगों के बीच में बनकर रेडी हो जाता है और सही में हेल्दी है. क्योंकि यहाँ से इसके अंदर जो हेल्दी इंग्रीडियंट्स है, यहाँ पे आपको व्हीट फ्लोर, सोया प्रोटीन आइसोलेटेड, पी प्रोटीन और ओट्स फ्लावर, ये आपको चारों इंग्रीडियंट्स यहाँ से मिल रहे हैं, जो कि यहाँ 13% हमें यहाँ से प्रोटीन कंटेंट भी मिल रहा है सर. ഓക്കെ, നമുക്ക് പൊസിഷനിങ് നമുക്ക് നോക്കി കഴിഞ്ഞാൽ അതിന്റെ സ്ഥാനം നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമ്മൾ വളരെ വിശന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കാറുണ്ട്, എന്താ ഒന്ന് കിട്ടുക, എന്താ ഒന്ന് കഴിക്കുക, പെട്ടെന്ന് കഴിക്കുകയും വേണം, നമുക്ക് പെട്ടെന്ന് കിട്ടുകയും വേണം, കൂടുതൽ ഉണ്ടാക്കി കഴിക്കാനുള്ള സമയമില്ല, മടി പിടിച്ചിരിക്കുന്ന ആളാണെന്നാലും സങ്കല്പിച്ചുള്ളൂ. നമുക്ക് ആ വിശപ്പ് മാറ്റാൻ നമുക്ക് വളരെ ഈസിയാണ്, നമുക്ക് ഗുഡ് ഡോട്ട് നൂഡിൽസ് കുക്ക് ചെയ്യാൻ വളരെ ഈസിയാണ്, നമുക്ക് കഴിക്കാനും വളരെ നല്ലതാണ്, ടേസ്റ്റിയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ 2 മിനിറ്റ് നമുക്ക് ഉണ്ടായി കഴിയാം. ഇതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഹെൽത്തിയാണ്. കാരണം അത് വീറ്റ് ഫ്ലോർ ഉണ്ട്, പിന്നെ സോയാ പ്രോട്ടീൻ ഐസൊലേറ്റ് ഉണ്ട്, പി പ്രോട്ടീൻ ഉണ്ട്, ചെറുപയറിന്റെ പ്രോട്ടീൻ ഉണ്ട്, ഓട്സിന്റെ ഫ്ലോർ ഉണ്ട്, ഓട്സ് പിന്നെ അതുകൊണ്ട് 13% പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, വളരെ ഫാസ്റ്റായിട്ട് കഴിക്കുകയും ചെയ്യാം, മനസ്സിന് സന്തോഷം ഉണ്ടാകുകയും ചെയ്യും. നമുക്ക് ഏറ്റവും നല്ല നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നമുക്ക് പോഷൻ ചെയ്യാവുന്നതാണ് നമുക്ക് ഗുഡ് ഡോട്ട് നൂഡിൽസ്. ഓക്കെ മാഡം. वही अगर मैं डिफ्रेंशिएशन की बात करूं, तो हमारे पास में अनहेल्दी इंस्टेंट नूडल्स को अगर हम लोग अपने गुड डॉट के हेल्दी नूडल्स के साथ कंपेयर करते हैं तो कैसे अलग बन आता है. तो जो अनहेल्दी जो इंस्टेंट नूडल है वो बहुत ही लेस प्रोटीन उसके अंदर है, वेरी लेस डाइट्री फाइबर है, अनहेल्दी इंग्रीडियंट्स उसके अंदर यूज किए जाते हैं, एडिक्टिव स्पाइसेस यूज किए जाते हैं. तो हमारी हेल्थ को टोटली हमारी हेल्थ को ना कहीं है ना हार्मफुल इफेक्ट्स यहाँ से पहुंच रहे हैं. बट वही अगर मैं गुड डॉट नूडल्स की अगर बात करती हूँ, तो यहाँ से हमें 50% मोर प्रोटीन मिल रहा है, 100% मोर डाइट्री फाइबर मिल रहा है, बेटर एंड रिच इंग्रेडिएंट्स आपको यहाँ से मिलते हैं, और यहाँ पे आपको ऑथेंटिक इंडो मसाला फ्लेवर आपको यहाँ से मिलता है, जो कि आपके टेस्ट को भी आपको सेटिस्फाई कर रहा है, आपकी हेल्थ को प्रमोट कर रहा है, और हमारा जो प्रोटीन कंटेंट एंड डाइट्री फाइबर भी आपको यहाँ पे मिल रहा है सर. ഓക്കെ, നമുക്ക് വ്യത്യാസം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ വ്യത്യാസം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റിലെ മറ്റു നൂഡിൽസായിട്ട് നമുക്ക് വ്യത്യാസം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് വളരെ ചുരുങ്ങി കുറച്ച് മോഡലെ പ്രോട്ടീനുള്ളൂ, പ്രോട്ടീൻ വളരെ കുറവാണ് മറ്റു നൂഡിൽസിൽ. അതോടൊപ്പം തന്നെ ഡയറ്ററി ഫൈബറിൻ്റെ അളവ് വളരെ കുറവാണ്. അതിന് ഇൻഗ്രീഡിയൻസ് എടുത്തു കഴിഞ്ഞാൽ അൺഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പല നൂഡിൽസിനും വരുന്നത്. അതോടൊപ്പം നമുക്ക് സ്പൈസസ് അല്ലാതെ ദോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ടേസ്റ്റിന് വേണ്ടി മാത്രം ചേർക്കുന്ന പല സ്പൈസസ് ഉണ്ട് തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ശരീരത്തിന് ദോഷങ്ങളായിട്ട് വായിക്കുന്നുണ്ടെങ്കിൽ ഗുഡ് ഡോട്ട് നൂഡിൽസിലേക്ക് വരികയാണെങ്കിലോ 50% അധികം പ്രോട്ടീൻ ഉണ്ട് സാധാരണ മറ്റു നൂഡിൽസിനെ അപേക്ഷിച്ചിട്ട്, 100% അധികം ഡയറ്ററി ഫൈബർ ഉണ്ട് മറ്റ് നൂഡിൽസിനെ അപേക്ഷിച്ചിട്ട്. അതോടൊപ്പം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ അടങ്ങിയിരിക്കുന്നു, നമുക്ക് ഹെൽത്തിന് ഒരു ദോഷമില്ല. അതോടൊപ്പം നല്ല നല്ല ഇൻഡോ മസാല ഫ്ലേവർ, നമുക്ക് ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ട് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്ന നമുക്ക് ഇൻഡോ മസാല ഫ്ലേവറും കൂടെ അടങ്ങിയിരിക്കുന്നു നമ്മുടെ ഗുഡ് ഡോട്ട് നൂഡിൽസ്. ഓക്കെ.
वहीं अगर मैं अनहेल्दी फूड्स की अगर मैं बात करती हूँ तो उसे हम लोग कैसे रिप्लेस कर सकते हैं अपने गुड डॉट के हेल्दी प्रोडक्ट के साथ में? तो आए दिन हम लोग जैसे मीट और मटन का जो यूज कर रहे थे, बट हमारे पास एक बहुत अच्छा हेल्दी सब्सिट्यूट आ चुका है, हेल्दी सब्सिट्यूट गुड डॉट लेके आ चुका है। तो हम लोग मीट एंड मटन को गुड डॉट के वेज बाइट और करी किट के साथ रिप्लेस कर सकते हैं। चिकन की अगर मैं बात करूं तो हम लोग अपने चिकन को गुड डॉट के प्रोटीज एंड प्रोटीज प्लस के साथ रिप्लेस कर सकते हैं। हेल्दी सब्स्टिट्यूट हम लोगों के पास आ चुका है। अनहेल्दी जो नूडल्स है उसे गुड डॉट के नूडल्स के साथ में, और अनहेल्दी हमारे पास में जो ड्रिंक्स है, हमारी अनहेल्दी ड्रिंक्स है, उसे भी हम लोग अपने गुड डॉट के हेल्दी ड्रिंक्स के साथ में रिप्लेस कर सकते हैं। सर നിങ്ങളുടെ അൺഹെൽത്തി ആയിട്ടുള്ള തെറ്റായ ജീവിത ഭക്ഷണ രീതികളിൽ നിൽക്കും മാറി ഹെൽത്തി ആയ ഭക്ഷണ രീതിയിലേക്ക് മാറണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന അൺഹെൽത്തി ഫുഡിന് പകരമായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നമുക്ക് ഗുഡ് ഡോട്ടിന് ഉൽപ്പന്നം ഉപയോഗിക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് മീറ്റ് അല്ലെങ്കിൽ മട്ടൺ അല്ലെങ്കിൽ ഇറച്ചി, നമുക്ക് റെഡ് മീറ്റുകളൊക്കെ ഉണ്ട്. അത്തരം സാധനങ്ങൾ കഴിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് എന്ത് കഴിക്കാം? ഗുഡ് ഡോട്ടിന്റെ വെജിറ്റബിൾ ബൈറ്റ്സ് അല്ലെങ്കിൽ കറി കിട്ട് ഉപയോഗിക്കാം. അതിനേക്കാളും ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, പ്രോട്ടീൻസ് ആണ്. അവിടെ ഇപ്പോൾ ചിക്കൻ കഴിക്കുന്ന ആൾക്കാർ, നിങ്ങൾ ചിക്കൻ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, അതിനകത്ത് മാറാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പ്രോട്ടീൻസ്, ഗുഡ് ഡോട്ടിന് പ്രോട്ടീൻസും പ്രോട്ടീൻസ് പ്ലസ് ഉപയോഗിക്കാം. ചിക്കനെക്കാളും ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും കഴിക്കാം. നൂഡിൽസ് കഴിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് അത് മാറണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഗുഡ് ഡോട്ടിന് നൂഡിൽസ് കഴിക്കാം, വളരെ ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ അൺഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഗുഡ് ഡോട്ടിന്റെ ഡ്രിങ്ക്സ് ഉപയോഗിക്കാം. ഏത് രീതിയിലാണ് നമുക്ക് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാളും നമുക്ക് ഹെൽത്തി ആയിട്ട് ഗുഡ് ഡോട്ടിലേക്ക് വളരെ ഈസി ആയിട്ട് ഷിഫ്റ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ മാം. वही चलिए, तो थैंक यू सो मच सभी को कि आप लोगों ने अपना इतना कीमती समय मेरे साथ में आप लोगों ने दिया मुझे, और आप लोगों ने इतना लास्ट एंड तक आप लोग मेरे साथ बने रहे. तो इसी के साथ हम लोग आज की जो ये सेशन है, आज का जो हमारा ये प्रेजेंटेशन है, हम लोग यहीं पे ही से एंड करते हैं. और घर घर गुड डॉट के साथ में, क्योंकि हम ये ना एक स्लोगन नहीं है साथियों, ये बहुत एक, अगर हम लोग इसके अंदर डीप अगर हम लोग बात करें तो घर घर गुड डॉट हर घर गुड डॉट. तो हमें अपने प्रोडक्ट्स को, हम अपने जो लोगों का कहीं ना कहीं हेल्थ जो इफेक्ट हो रहा है उसे गुड डॉट के प्रोडक्ट के माध्यम से हम लोग यहाँ पे बेहतर कर सकते हैं. तो हम लोग अपने साथ में, अपने आसपास के लोगों को, अपने फैमिली को, और फिर उसके बाद में लास्ट स्केल पे हम अपने इंडिया को यहाँ पे कवर कर सकते हैं, उसे हेल्दी बनाए रखने में मदद कर सकते हैं. तो अगेन थैंक यू सो मच सर, एंड ओवर टू यू. ഓക്കെ മാഡം, എല്ലാവർക്കും ഒരിക്കൽ കൂടി വലിയൊരു നന്ദി അർപ്പിക്കുന്നു. കാരണം ഇത്രയും നിങ്ങളുടെ വിലപ്പെട്ട സമയം നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ കൂടെ നിൽക്കുകയും എല്ലാം ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്ത് നന്ദി അർപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ലോഗൻ ഹർ ഹർ ഗുഡ് ഡോട്ട് ഹർ ഹർ ഗുഡ് ഡോട്ട്, എല്ലാ വീടുകളിലും ഗുഡ് ഡോട്ട്, എല്ലാ വീടുകളിലും നമുക്ക് ഗുഡ് ഡോട്ട് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കാം. നമുക്ക് അതിൽ കൂടെ നമുക്ക് ഇന്ത്യയിലെ എല്ലാ ജനങ്ങളിലും നമുക്ക് ഹെൽത്തി ആയിട്ട് ജീവിക്കാനുള്ള ഒരു സംസ്കാരം നമുക്ക് പഠിപ്പിക്കാം ഗുഡ് ഡോട്ടിൽ കൂട്ടെ. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അർപ്പിക്കുന്നു. താങ്ക് യു, താങ്ക് യു സാർ. Thank you so much. Very good presentation. Today our festival day. Yes. Wish you a happy Vishu to you. Yes, from Kerala sir. Team. Okay, thank you so much. നമുക്ക് ഇന്ന് എല്ലാവരും വിഷു ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ ഗുഡ് ഫ്രൈഡേ ആണ്. അതിനിടയിൽ നമുക്ക് ഗുഡ് ഡോട്ടിന്റെ ഇത്രയധികം പ്രൊഡക്റ്റുകളെ കുറിച്ച് ഒരു വലിയ പ്രസന്റേഷൻ തന്നെയാണ്, പക്ഷെ ആ സ്പീഡ് കൊണ്ടാണ് നമുക്ക് അത് അത്രയും വലിയൊരു പ്രസന്റേഷൻ ആയി തോന്നാതിരുന്നത്. എന്തായാലും എല്ലാ ഒരുവിധം ഗുഡ് ഡോട്ടിന്റെ പ്രധാനപ്പെട്ട എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞു. ടീം ഗുഡ് ഡോട്ട് നമ്മളെ നല്ല രീതിയിലാണ് എല്ലാ കാര്യങ്ങളിലും ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ടൂറും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിന്ന് നമ്മുടെ പോസ്റ്ററിൽ നമ്മൾ അനൗൺസ് ചെയ്ത പോലെ തന്നെ തീർച്ചയായിട്ടും നമുക്ക് ഇനി നമുക്കൊരു പാട്ട്, അടുത്ത വിഷു ഒരു സോങ് ആയിട്ട് നമുക്ക് വരാൻ പോകുന്നത് ലക്ഷ്മി കൃഷ്ണയാണ്. പാർവതി കൃഷ്ണയും ലക്ഷ്മി കൃഷ്ണയും രണ്ടുപേരും ഇന്ന് നമുക്ക് പാട്ട് പാടുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി കൃഷ്ണ നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടുന്നു. അപ്പൊ ലക്ഷ്മി കൃഷ്ണ നമുക്കറിയാം സംഗീതം പഠിക്കുന്നുണ്ട്, വയലിൻ ഉണ്ട്, കീബോർഡ് പഠിക്കുന്നുണ്ട്, 10th സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. CBSE കലോത്സവങ്ങളിലൊക്കെ എ ഗ്രേഡ് നേടിയിട്ടുണ്ട്, അതുപോലെ തന്നെ സംഗീത കച്ചേരികൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്മി കൃഷ്ണ നമുക്ക് ഒരു നല്ല ഈ വിഷുദിനത്തിൽ നമുക്കൊരു ആഘോഷമാവാൻ വേണ്ടി വിഷുക്കിളി എന്ന് പറയുന്ന ഒരു പാട്ട് പാടാൻ വേണ്ടി സന്തോഷത്തോടെ വെൽക്കം. വിഷുക്കിളി കണി പൂക്കൊണ്ടുവാ, മലക്കുടന്നയിൽ തേനുണ്ണാൻ വാ. സിന്ദൂരവും തൃച്ചാന്തും ചാത്തണ്ടേ, പൊന്നെറ്റിയിൽ തിങ്കൾ പൂചൂടണ്ടേ. മന്ദാരങ്ങൾ തളിക്കും താഴ്വാരം കാണേണ്ടേ. വിഷുക്കിളി കണി പൂക്കൊണ്ടുവാ, മലക്കുടന്നയിൽ തേനുണ്ണാൻ വാ. ഇളം തിന്നലോ സാക്ഷാ കണ്ണോ, ഇളം കാട്ടിലൊരീണം മൂളും നാരോ.
मेरे वनमाली तन मुरली हृदय तेरी युग संध्या बड़ी परन्नगन्नु कोई विशु के लिए कड़ी पुकुंडुवा मलकुडन्नयिल तेनुं नन्वा സിന്ദൂരവും തൃച്ചാന്തും ചാത്തട്ടേ ഉന്നെറ്റിയിൽ തിങ്കൾ പൂച്ചുടട്ടെ മന്ദാരങ്ങൾ തളിർക്കും താഴ്വാരം കാണിലേ. യെസ് യെസ് താങ്ക് യു. ആർസിഎം ഫാമിലിയിൽ ഇങ്ങനെയുള്ള പാട്ടുകാരൊക്കെ ഉള്ളതിൽ നമുക്ക് വളരെ സന്തോഷമാണ്. വളരെ സുഖമായിരിക്കുന്നു, സന്തോഷം. നമുക്ക് ഇതാ പാർവതികൃഷ്ണൻ അടുത്ത പാട്ട് പാടുന്നുണ്ട്, ലക്ഷ്മിയുടെ ഒരു പാട്ടും കൂടെ ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് നമുക്ക് അതിനുള്ളിൽ ഒരു ഒരു ഷോർട്ട് മെസ്സേജ് ഈ വിഷു ദിനത്തിൽ എനിക്ക് തോന്നുന്നു സുജിത് സാർ റെഡി ആണെന്ന് തോന്നുന്നു. ഒരു കുഞ്ഞു സന്ദേശം നമുക്ക് തരാൻ വേണ്ടി ഈ വിഷു ദിനത്തിൽ നമ്മുടെ ഗ്രേറ്റ് സ്റ്റാർ റൂബി കോറിഡർ സുജിത് സാർ റെഡി ആണോ? യെസ് സാർ, വെൽക്കം. വളരെ സന്തോഷം. കേരളക്കരയെ ഒന്ന് അഭിസംബോധനം ചെയ്യാൻ അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. സാധാരണ നമ്മൾ ഓൾ കേരള സൂം പ്ലാറ്റ്ഫോമില് വരുന്നത് നമ്മൾ അതിന്റെ ഡ്രസ് കോഡിലാണ് വരുന്നത്, പക്ഷെ ഇന്ന് 100% വിഷുദിനമാണ്. സാധാരണ ഞാൻ എല്ലാ വിഷുവും ഓണവും എന്റെ അമ്മയുടെ കൂടെ ഉണ്ടാവാം. അപ്പൊ അമ്മയുടെ കൂടെ വന്നിട്ട് നാട്ടിൽ വന്ന് അമ്മയുടെ കൂടെ നിൽക്കുമ്പോ സൂട്ടും കൂട്ടും ഒക്കെ നിൽക്കുന്നത് ശരിയല്ലല്ലോ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അതിമനോഹരമായിട്ടുള്ള സെക്ഷൻ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിന്റെ യങ് ഡൈനാമിക് ലീഡർ ശ്രീജി സാറിന്റെ ഒരു ഹോസ്റ്റിങ്ങിലാണ് പ്രോഗ്രാം നടക്കുന്നത്. ഗുഡ്ഡോട്ടിന്റെ ഖുഷ്ബു മേളനത്തിന്റെ അതിശക്തമായ ഗുഡ്ഡോട്ട് ഉൽപ്പന്നങ്ങൾ ഏകദേശം ഓൾ ഇൻ ഓൾ എല്ലാ പ്രൊഡക്ടുകളും ടച്ച് ചെയ്തുകൊണ്ടാണ് മേഡം സംസാരിച്ചത്. വളരെ ഫാസ്റ്റായിരുന്നു അത്. അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് തർജ്ജമ ചെയ്തു തരാൻ നമ്മുടെ കോഴിക്കോടിന്റെ സ്വന്തം ലീഡർ വിനോദ് കുമാർ സാർ കുന്നമംഗലം അത് വളരെ ബ്രീഫായിട്ട് തന്നെ അത് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു തന്നു. വളരെ ഗംഭീരം തുടക്കത്തിലും അവസാനത്തിലും ഒരു മേമ്പടി എന്നാണ് നമുക്ക് പാർവതികൃഷ്ണയും അതുപോലെ തന്നെ ലക്ഷ്മി കൃഷ്ണയും നമുക്ക് അതിഗംഭീരമായിട്ടുള്ള വിഷുഗാനം നമുക്ക് വളരെ രസകരമായിട്ട് ആലപിച്ചു തന്നു. എന്തൊക്കെയാണെങ്കിലും നമുക്കറിയാം പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന മാസമാണ് ഏപ്രിൽ. വിഷു മാത്രമല്ല ഈ മാസത്തിന്റെ പ്രത്യേകത, ഞായറാഴ്ച ഈസ്റ്റർ വരികയാണ്, അത് കഴിഞ്ഞാൽ നമുക്ക് ഈ മാസം തന്നെ റംസാനും വരികയാണ്. മൂന്ന് ഫെസ്റ്റിവൽ ഒരുമിച്ച് കേരളക്കരയെ അനുഗ്രഹിക്കുന്ന ഒരു മാസമാണ് ഏപ്രിൽ മാസം. ആർസിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും ഒരു ഉത്സവ പ്രതീതിയാണ്. നമ്മുടെ ബിസിനസ്സിനും അത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു മാസമാണ്. കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ച് ഒരു വലിയ ഉണർവ് നമുക്ക് തുടക്ക സമയത്ത് തന്നെ എല്ലാ മേഖലകളിലും ഉണ്ട്. ഈ മാസം നമ്മളെ ANCCയുടെ പുതിയ രജിസ്ട്രേഷൻ ശക്തമായിട്ട് നടക്കുന്നു. ലുട്ടിചാർജ് കമ്പനി ടെക്നിക്കൽ അച്ചീവേഴ്സിന് വേണ്ടിയിട്ട് ഹയാത്ത് റീജൻസിയിൽ തൃശ്ശൂരിൽ വെച്ചിട്ട് 25th നമ്മുടെ കേരളത്തിന്റെ ബിസിനസ് എങ്ങനെ കോർഡിനേറ്റ് ചെയ്യണം എന്ന് അത് വളരെ വ്യക്തമായിരുന്ന ഒരു പിക്ചറിലേക്ക് കൊണ്ടുവരാനും അതിന് കറക്റ്റായിട്ടുള്ള ഒരു വർക്ക്ബുക്ക് കൊണ്ടുവരാനും വേണ്ടിയിട്ട് കമ്പനിയുടെ CEO അടക്കം 25th വരികയാണ്. അങ്ങനെ മൊത്തമായിട്ട് ഈ മാസം അതിഗംഭീരമായിട്ട് അതിന്റെ ക്ലോസിംഗിലേക്ക് അടുക്കുമ്പോൾ അർദ്ധ പകുതിയാണ് ഇപ്പൊ നമുക്ക് വളരെ സുന്ദരമായിട്ടുള്ള ഒരു മാസത്തിലെ സുന്ദരമായ ഒരു ദിവസം വിഷുദിനം. അപ്പൊ എന്റെ പ്രധാനമായിട്ടുള്ള ചടങ്ങ് കേരളക്കരയ്ക്ക് ഒരു വിഷു കൈനീട്ടമില്ല. നിനക്ക് എല്ലാവർക്കും വേണ്ടി രാവിലെ ഞാൻ വിഷു കൈനീട്ടം ഗ്രൂപ്പ് വഴി തന്നിരുന്നു. പോരാത്ത ആളുകൾക്ക് നേരിട്ടിട്ട് വിഷു കൈനീട്ടം തരാൻ വേണ്ടി ഞാൻ എത്തിയിരിക്കുന്നു. അതിന്റെ കൂടെ കേരളത്തിന്റെ ആശയത്തിന്റെ ഏറ്റവും കാരണവന്മാരിൽ ഒരാളാണെന്നുള്ള എനിക്ക് വിഷു കൈനീട്ടം നിങ്ങൾക്ക് എന്റെ കയ്യിൽ തന്നെ നേരിട്ട് വാങ്ങിക്കാം. ആ കൂടെ ഒരു വിഷു ആശംസ, ഈസ്റ്റർ ആശംസ, റംസാൻ ആശംസ, മൂന്നും ഞാൻ ഒരുമിച്ച് ഈ പ്ലാറ്റ്ഫോമിൽ നേരെയാണ്. ഈ ഒരു പുത്തൻ സാമ്പത്തിക വർഷം നിങ്ങളുടെ ജീവിതത്തിലെ വലിയ വലിയ നേട്ടങ്ങൾക്ക് ഇടയാവട്ടെ. 2022 അവസാനിക്കുമ്പോഴേക്കും ഈ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്ന കേരളത്തിലെ ഈ പ്ലാറ്റ്ഫോമിൽ ഇരിക്കാത്ത ഒരുപാട് ആളുകൾ വളരെ സജീവമായിട്ട് വിഷുദിനത്തിലും നിരവധി പ്രോഗ്രാമുകൾ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവർക്കും വിഷു ആശംസകൾ തരുന്നു. ഈ വർഷം എല്ലാവർക്കും നന്മകൾ തരുന്നു. നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൽ ഇന്ന് നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് ഉദയ്പൂരിൽ നിന്ന് എത്തിയിട്ടുള്ള ഖുശ്ബു മാഡത്തിന് ഒരു വിഷു ആശംസ പ്രത്യേകം നേരുവാണ്. ഖുശ്ബു മാം, ഹാപ്പി വിഷു, വെൽക്കം ടു കേരള ആൻഡ് എൻജോയ് അവർ സെലിബ്രേഷൻ. അപ്പോ എല്ലാവർക്കും ആ കൂടെ ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് വിടുവുള്ളതാണ് ജയ സിയം കൂടെ. താങ്ക് യു സാർ.
ആർ സി എമ്മിന്റെ വിഷുക്കണി ഒക്കെ 6-ാം തീയതി 7-ാം തീയതി ടൂത്ത് പേസ്റ്റ് വാങ്ങിയവർക്ക് വരെ കമ്പനി കൊടുത്തു കഴിഞ്ഞു. ഇതിലപ്പുറം എന്ത് കൊടുക്കാനാണ്? വളരെ സന്തോഷം. നല്ലൊരു മെസ്സേജ്. ഈ മാസത്തെ പ്രധാനപ്പെട്ട പ്രോഗ്രാമുകൾ അങ്ങ് കുടുംബത്തോടൊപ്പമുള്ള ആഘോഷങ്ങൾക്കിടയിലും ഞങ്ങളോടൊപ്പം ചേർന്നു. ശരിക്കും ആർ സി എം ലീഡേഴ്സ് എന്ന് പറയുമ്പോൾ അത് തന്നെയാണ്, ആർ സി എം കുടുംബത്തിനോടൊപ്പമാണ്. അവര് എന്തു പരിപാടി ഉണ്ടെങ്കിലും സ്വന്തം ആയിട്ടാണ് കണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്. നമുക്ക് പാർവതി കൃഷ്ണൻ ഒരു പാട്ടായിട്ട് വരികയാണ്. നമുക്കറിയാം നമ്മളിന്ന് ഗുഡ് ഫ്രൈഡേ ആണ്. ഗുഡ് ഫ്രൈഡേ എന്ന് പറയുമ്പോൾ നമ്മള് യേശു ക്രിസ്തു നമുക്ക് ഉയർത്തെഴുന്നേറ്റ് 3 ദിവസം കഴിഞ്ഞാൽ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇന്ന് ആ ഒരു ദിവസം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ശുഭപ്രതീക്ഷ ഉള്ളത് കൊണ്ട് തന്നെ സത്യനായക എന്ന് പറയുന്ന ഒരു പാട്ട്, പാർവതികൃഷ്ണൻ നമ്മുടെ ആകാശവാണിയിലെ B-grade ആർട്ടിസ്റ്റ് ആണ്, ദൂരദർശനിലെ ഡിവോഷൻ സോങ്ങുകളൊക്കെ പാടിയിട്ടുണ്ട്, അതുപോലെ തന്നെ CBSE മത്സരങ്ങളിൽ A-grade നേടിയിട്ടുണ്ട്, മ്യൂസിക്കൽ ആൽബങ്ങളിൽ പാടിയിട്ടുണ്ട്, സംഗീത കച്ചേരി പാടിയിട്ടുണ്ട്, BSc ബോട്ടണി കോഴ്സ് ഫൈനൽ ഇയർ പഠിക്കുന്നു. അപ്പൊ ഈ അവസരത്തില് ആ RCM കുടുംബത്തിൽ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ വേണ്ടി പാർവതിയെ ഞാൻ വിളിക്കുന്നു. യെസ്, ഈസ്റ്റർ സ്പെഷ്യൽ. ഈസ്റ്റർ സ്പെഷ്യൽ സത്യനായിക എന്നുള്ള ഒരു പാട്ടാണ് പാടുന്നത്. യെസ്, വെൽക്കം. സത്യനായിക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായികാം ശ്രീയേശുനായകാം സത്യനായകാം മുക്തിദായകാം പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക കാൽവരിൽ പൂത്തുലഞ്ഞ രക്തപുഷ്പമേ കാലത്തിൻ്റെ കവിതയായ കനകതാരമേ നിന്നളി കണ്ടുണർന്നിടാത്ത കണ്ണു കണ്ണാടോ നിന്റെ കീർത്തി നിന്റെ കീർത്തി കേട്ടിടാത്ത കാതു കാതാണോ സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക. താങ്ക് യു. യെസ് യെസ്, സൂപ്പർ. നമ്മുടെ എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ആ ഒരു പത്ത് നേടിയതിന് വളരെ മനോഹരമായിരിക്കുന്നു. ശ്രീജിത്ത്, ഒരു ചെറിയ വിഷുഗാനം. യെസ്, ഒരു 2 വരി അനുവദിക്കുമോ? ആരാണ്? നമ്മുടെ കുട്ടികള്. അനുവദിച്ചു അനുവദിച്ചു. പറഞ്ഞേ. യെസ് യെസ്, വെൽക്കം. ആ യാ യാ കണി കാണും നേരം കമല നേത്രണ്ടി നിറമേറും മഞ്ഞ തുടിച്ചാത്തി കനകക്കിങ്ങൾ മോദി അണു കാണേണം ഭഗവാനെ മണമതിൻ കാന്തൻ വസുദേവ ആത്മജൻ പുലകാലേ പാടി കുഴലൂരി ീരേ നിന്നു ഇരുമോ സാഞ്ചന ചിലമിട്ടോ അടിപൊളി. നമുക്ക് നമ്മുടെ കോർവീഡർ സഫേർ ഇല്ലാതെ എന്ത് ആഘോഷം. മൂർത്തി സാർ ഇതാ എവിടെയാണെങ്കിലും നമ്മളോടൊപ്പം ഉണ്ടാവും. ചെന്നൈയിലാണെന്നാണ് ഞാൻ കരുതുന്നത്. മൂർത്തി സാർ ഇതാ ഒരു നല്ല സന്ദേശം തരാൻ വേണ്ടി നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നു. സാർ, വെൽക്കം. താങ്ക് യു ശ്രീജി സാർ. GRCM ഇവിടെ തമിഴ്നാട്ടിലെ താമ്പരത്ത് ഒരു
വണ്ടവേളി കൊക്കിന്റെ ഇനാഗ്രേഷനായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അത് സത്യത്തിൽ ഞാൻ പ്ലാൻ ചെയ്തിരുന്നല്ല, പക്ഷെ അവരെന്നെ ഹൈജാക്ക് ചെയ്തെന്ന് പറയുന്നതാണ് ശരി. വീട്ടുകാരോടൊപ്പം വിഷയം ആഘോഷിക്കാതിരുന്നപ്പോൾ പറഞ്ഞു വീട്ടുകാരോടൊപ്പം അല്ല നമുക്ക് ഇന്ന് തമിഴ്നാട്ടിൽ ആഘോഷിക്കാം, തമിഴ്നാട്ടില് പുതുവത്സരമൊക്കെയാണ്, അങ്ങനെ പറഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് പോന്നു. ഏതായാലും ഷോപ്പിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു, ഇപ്പൊ അടുത്തുള്ള ഒരു സ്കൂളിന്റെ ഹാളിൽ വെച്ച് അതിന്റെ അവയർനെസ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ശ്രീജി സാർ എന്നോട് ചോദിച്ച സമയത്ത് ഞാൻ ആ സമയത്ത് ഞാൻ ഇവിടെ എൻഗേജ് ആയിരുന്നു, ഇപ്പൊ ജസ്റ്റ് ഞാൻ ഫ്രീ ആയിട്ടേ ഉള്ളൂ. പക്ഷെ പ്രോഗ്രാം ഞാൻ ലോഗിൻ ചെയ്തിരുന്നു, വളരെ മനോഹരമായ ഗുഡ് വോട്ടിംഗ് സെഷൻ. അപ്പം അതുപോലെ നമ്മുടെ ലക്ഷ്മിയുടെയും പാർവതിയുടെയും മനോഹരമായ ഗാനങ്ങൾ, ഇതൊക്കെ ഇന്നത്തെ വിഷു ആഘോഷത്തിന് മാറ്റുകൂട്ടിയെന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും ആർ സി എം എന്ന് പറയുന്നത് ഒരു ലൈഫ് ലോങ് സെലിബ്രേഷൻ ആണ്, അങ്ങനെ ഒരു അവസരമാണ് നമുക്ക് തരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വിഷു ഇന്ന് മാത്രമല്ല, ആർ സി എമ്മിലുള്ളവർ എന്നും വിഷു, എന്നും ഓണം, എന്നും ആഘോഷങ്ങൾ, അങ്ങനെ ഒരു ലൈഫ് ലോങ് ആഘോഷത്തിന് നമുക്ക് കഴിയട്ടെ. ഇന്നത്തെ ഈ വിഷു ദിനത്തിൽ പ്രത്യേകിച്ചും എല്ലാ ആർ സി എം കുടുംബാംഗങ്ങൾക്കും എൻ്റെ പേരിലും എൻ്റെ ഫാമിലിയുടെ പേരിലും ആശംസകൾ അറിയിക്കുന്നു. ഒപ്പം ഇന്നത്തെ ദിവസത്തിന് വളരെ വലിയ പ്രത്യേകതയുണ്ട്, ഇതൊരു വെള്ളിയാഴ്ചയാണ്, മുസ്ലിം സഹോദരിമാരെ സംബന്ധിച്ച് വെള്ളിയാഴ്ച, അതും റംസാൻ സമയത്തെ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് വളരെ ഓസ്പീഷ്യസ് ആണ്. അതേ ദിവസം തന്നെയാണ് നമുക്ക് ഇന്ന് ഗുഡ് ഫ്രൈഡേ ആചരിക്കുന്നത്. ഇതും കേരളത്തിൽ ഒരു വലിയ എന്താ പറയാ, എല്ലാവരും ഏറ്റെടുക്കുന്ന, അതായത് ഒരു ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ആ ഒരു ത്യാഗത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ദിവസമാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഇന്ന് വളരെ അപൂർവമായി നമുക്ക് കിട്ടുന്ന ഒരു കോമ്പിനേഷൻ ദിവസമാണ്. ഈ ദിവസത്തിന്റെ നന്മ ഉൾക്കൊണ്ടുകൊണ്ട് ആർച്ചം എന്ന് പറയുന്ന ഈ നന്മയെ നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് കൈകോർക്കാം. ടി സി ജി നമ്മളോട് പറഞ്ഞത് ആർച്ചം എന്ന് പറയുന്ന ഈ നന്മ ഇന്ത്യയിലെ ആളുകളിലേക്ക് എത്തിക്കാൻ ഏറ്റവും കഴിവുള്ളവർ സൗത്ത് ഇന്ത്യയിലെ, വിശേഷിച്ചും കേരളത്തിലെ അഭ്യസ്തവിദ്യരായ നിങ്ങളാണ്. ആ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുക എന്നാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ക്ലബുകളും അല്ലെങ്കിൽ വീർ വീരാംഗന തുടങ്ങിയ പുതിയ പുതിയ പദ്ധതികളൊക്കെ ആർച്ചമും നുട്ടിച്ചാർജൊക്കെ പ്രമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലൊക്കെ ഉത്സാഹത്തോടെ പങ്കെടുത്തുകൊണ്ട് ആർച്ചമിൽ സജീവമായി നിന്ന് എല്ലാവർക്കും നന്മ കൊടുത്തുകൊണ്ട് നമുക്കൊരു നല്ല ഭാവി ആർച്ചമിടെ ഉണ്ടാക്കാം. എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു, ആർച്ചമിടെ വലിയ വലിയ നേട്ടം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു ജയ ആർ സി എം. താങ്ക് യു സാർ ജയ ആർ സി എം സാർ, വളരെ സന്തോഷം. തമിഴ്നാട്ടിലാണെങ്കിലും കേരളത്തിനെ മറക്കാതെ നമ്മളോടൊപ്പം ഈ ഒരു സമയത്ത് ചേർന്നുകൊണ്ട് സന്ദേശം തന്നതിലും വളരെ സന്തോഷം, വളരെ സന്തോഷം. താങ്ക് യു. തീർച്ചയായിട്ടും നമുക്ക് ആർ സി എം എന്ന് പറയുമ്പോൾ ആർ സി എമ്മിന് ഒരുപാട് ഡെഫിനിഷൻ ഉണ്ട്. റാം ക്രൈസ്റ്റ് ആർ സി എം എന്ന് പറയുന്ന റൈറ്റ് കൺസെപ്റ്റ് മാർക്കറ്റിംഗ് നമ്മൾ പറയും, റാം ക്രൈസ്റ്റ് മുഹമ്മദ് എന്ന് പറയും. തീർച്ചയായിട്ടും നമ്മൾ ഇന്നൊരു ദിവസം അങ്ങനെ തന്നെയാണ് നമ്മൾ അതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു പാട്ട്, ഈ കോർലീഡേഴ്സിന്റെ മെസ്സേജുകൾക്കിടയിലൂടെ ഭംഗിയായിട്ടുള്ള ഒരു പാട്ട് നമുക്ക് ഇന്ന് പെരുന്നാളിനോടനുബന്ധിച്ച് ഒരു പാട്ട്, നാദാപുരം പള്ളിയിൽ എന്നുള്ള ഒരു പാട്ട് പാടാൻ വേണ്ടി നമുക്ക് ലക്ഷ്മി കൃഷ്ണ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാണ്. ലക്ഷ്മി കൃഷ്ണ ഒരു പാട്ട് ആദ്യം പാടിയത്, വീണ്ടും ലക്ഷ്മി കൃഷ്ണ ആ ഒരു പാട്ട് വേണ്ടി. ലക്ഷ്മി റെഡി അല്ലേ? യെസ്, വെൽക്കം വെൽക്കം. നാദാപുരം പള്ളിയിലെ ചന്ദനകൂടത്തില് നാലമുഴം വീരാളി പട്ടുവേണം, തുളുനാടൻ തല വേണം, തുളുശ്ശേരി വള വേണം, മാല വേണം, മക്കര വേണം, മൈലാജി വേണം, കയ്യില് മൈലാജി വേണം. നാദാപുരം പള്ളിയിലെ ചന്ദനകൂടത്തില് തിരുകീരെ ചേരുപ്പിട്ട് കഴിയുമ്പോഴുട്ടി വൈതിരുകിട്ടിയ ോ തനതന താനതിന്ദാനോ നാദാപുരം പള്ളിയിലെ ചന്ദനകൂടത്തില് നാലുമുഴം വീരാളി പട്ടുവേണം, തുളുനാടൻ തല വേണം,
തുളസി വള വേണം, മാല വേണം, മക്കനെ വേണം, മൈലാഞ്ചി വേണം, കയ്യിൽ മൈലാഞ്ചി വേണം. നാദാപുരം പള്ളിയിലെ ചന്ദന കൂടത്തില്. യെസ് യെസ് താങ്ക് യു, വളരെ സന്തോഷം, അടിപൊളിയായിട്ടുണ്ട്. ഓരോ പാട്ടുകളും മികച്ചതായി മികച്ചതായിട്ടാണ് വരുന്നത്. എന്തായാലും നമുക്ക് റെക്കോർഡഡ് ആണ്, നമുക്ക് യൂട്യൂബിലൊക്കെ കൂടുതൽ ആളുകൾക്ക് ഇത് കാണാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. സൂപ്പർ ആയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ പ്രോഗ്രാമിനോടനുബന്ധിച്ച് വലിയ ഇന്നൊരു ആഘോഷമാണ്, ഉച്ച ആണ്, നമ്മൾ ഏകദേശം ഒരു മണിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് ആളുകളെ ഇന്ന് എനിക്ക് വിളിച്ച് സംസാരിപ്പിക്കാൻ പറ്റില്ല, കാരണം ഇതിലുള്ള ഒരു സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ ആളുകൾക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ കോർലേഡേഴ്സിന്റെ മെസ്സേജ് എടുത്തു, ഗുഡോട്ടിന്റെ ട്രെയിനിങ് നമുക്ക് കിട്ടി. ഈ ഒരു ദിവസം നമുക്ക് കുടുംബത്തോടൊപ്പം കുറച്ച് സമയമൊക്കെ എല്ലാവർക്കും പുറത്തിറങ്ങേണ്ടതൊക്കെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഒരൊറ്റ പാട്ടുകൂടി പാടിക്കൊണ്ട് ഇന്നത്തെ സെഷൻ നമ്മൾ അവസാനിപ്പിക്കും. അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും പാർവതി കൃഷ്ണൻ തന്നെ ആ ഒരു പാട്ട് നമ്മളോടൊപ്പം പാടാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. കളഭം തരാം എന്നുള്ളൊരു പാട്ട് പാർവതി നമുക്ക് വേണ്ടി പാടുന്നു. വെൽക്കം ജയ്ആർസിഎം. ഇപ്പൊ വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള കളഭം തരാം എന്നുള്ളൊരു പാട്ടുകൂടി പാടിയിട്ട് വൈൻഡ് അപ്പ് ചെയ്യാം. യെസ് യെസ്. കളഭം തരാം ഭഗവാനിൻ, മനസ്സും തരാം. കളഭം തരാം ഭഗവാനിൻ, മനസ്സും തരാം. കളഭം തരാം ഭഗവാനിൻ, മനസ്സും തരാം. മണപ്പക്ഷി പാടും മയിൽ പീലി നിന്നെ ചാർത്താൻ, ഉറങ്ങാതെ നിന്നോടിന്നും ചേർന്നിരിക്കാം. കളഭം തരാം ഭഗവാനിൻ, മനസ്സും തരാം. പകവേൽ ചായും നേരം പരൽ കണ്ണു നട്ടിൻ മുന്നിൽ, പടിപ്പുറക്കോണിൽ കാത്തിരിക്കും. പകവേൽ ചായും നേരം പരൽ കണ്ണു നട്ടിൻ മുന്നിൽ, പടിപ്പുറക്കോണിൽ കാത്തിരിക്കും. മണിച്ചുണ്ടിലും മുളം തണ്ടു ചേർക്കും പോലെ, മണിച്ചുണ്ടിൽ ഉണ്ണിയ നീ മുളം തണ്ടു ചേർക്കും പോലെ, പിണങ്ങാതെ നിന്നോടെന്നും ചേർന്നിരിക്കളഭം തരാം ഭഗവാനിൻ, മനസ്സും തരാം. മഴപ്പക്ഷി പാടും പാട്ടിൽ മയിൽ പീലി നിന്നെ ചാർത്താൻ, ഉറങ്ങാതെ നിന്നോടെന്നും ചേർന്നിരിക്കളഭം തരാം ഭഗവാനിൻ, മനസ്സും തരാം. കളഭം തരാം ഭഗവാനിൻ, മനസ്സും തരാം. താങ്ക് യു, സൂപ്പർ. എന്തായാലും ഈ വിഷുദിനത്തില് നല്ല പാട്ടുകൾ ലക്ഷ്മിയും പാർവതി ഞങ്ങൾക്ക് തന്നു. നിങ്ങളുടെ പാട്ടുകൾ ഞങ്ങൾക്കായി അണിയിച്ചൊരുക്കി എത്തിച്ചേർന്ന ബിജുകൃഷ്ണ സാറിന് ആർസിഎം കേരളയുടെ പ്രത്യേക ഒരു നന്ദി കടപ്പാട് അറിയിക്കുന്നു. അവിടെ ഉണ്ടോ, എന്താണ് സ്ഥിതി? ഓക്കെ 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 ഓക്കെ. യെസ് യെസ് ഓക്കെ. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം പ്രത്യേകമായിട്ട് ഹോസ്റ്റ് ചെയ്തൊരു യെസ് സാർ, ഗുഡ് ആഫ്റ്റർനൂൺ. എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ വിഷു ആശംസകൾ. ഓക്കെ, താങ്ക് യു, താങ്ക് യു, വളരെ സന്തോഷം.
അപ്പൊ നമുക്ക് ഇന്നത്തെ പ്രോഗ്രാമില് നമുക്ക് വേണ്ടി പ്രോഗ്രാം ഖുഷ്ബു മാഡം ഗുഡോണിന്റെ പ്രോഗ്രാം തന്നു. വിനോദ് സാർ മനോഹരമായി നമുക്കത് ട്രാൻസ്ലേറ്റ് തന്നു. നമ്മുടെ കോർ ലീഡർ മൂർത്തി സാറും സുജ് സാറും നമുക്ക് സന്ദേശങ്ങൾ തന്നു. പാർവതിയും ലക്ഷ്മിയും അവര് നമുക്ക് നല്ല പാട്ടുകൾ പാടിത്തന്നു. അപ്പോ ഈ ദിനം ഇനി നമുക്ക് എല്ലാവർക്കും മറക്കാത്തൊരു ദിനമായി ആർസിഎമ്മിനെ നെഞ്ചിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാം. വരും ദിവസങ്ങളിലെ പ്രോഗ്രാമിൽ എല്ലാവർക്കും പങ്കെടുക്കാം. എല്ലാവർക്കും ആശംസകള് നേർന്നുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. താങ്ക് യു സോ മച്ച്. ആർസിഎം ഗുഡ് ആർസിഎം.